ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൊണ്ട് വിശ്വാസം കൊണ്ട് ക്ഷമ കൊണ്ട് ഹരേ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇന്ന് നമ്മൾ ഉപദേശം നാലാണ് എടുക്കുന്നത്. പ്രണാമം. എല്ലാവർക്കും പ്രണാമം. 1, 2, 3 കഴിഞ്ഞ് നമ്മള് 4ാമത്തെ ഉപദേശമാണ് ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. ഒന്നാമത്തെ ഉപദേശത്തിൽ എന്തായിരുന്നു നമ്മൾ കണ്ടത്? ഒന്നാമത്തെ ഉപദേശം സംസാരം, മനസ്സ്, കോപം, നാവ്, വാക്കിന്റെ ജനനേന്ദ്രിയത്തിന്റെയും ആരാണോ ജയിക്കുന്നത് അവർക്ക് ഈ ഭൂമിയെ മുഴുവൻ ശിക്ഷപ്പെടുത്താൻ കഴിവുള്ളതായി തീരുന്നു. അവൻ ധീരനാണ്. ഭൂമിയെ മുഴുവൻ ശിക്ഷപ്പെടുത്താനായിട്ടുള്ള കഴിവ് അവർക്ക് ഉണ്ടായിരിക്കും അല്ലെ. അതായത് വാക്ക്, മനസ്സ്, അതായത് വാചോ വേഗം, മനസ്സാ ക്രോധ വേഗം. വാക്ക്, മനസ്സ്, ക്രോധം, ഉദരം, ഹസ്തം. ഈ 6 കാര്യങ്ങളുടെ ത്വരകളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നവൻ ധീരനാണ്. അവന് എന്ത് ചെയ്യാൻ സാധിക്കും? ഈ ഭൂമിയെ മുഴുവൻ ശിക്ഷപ്പെടുത്താനുള്ള യോഗ്യതയുണ്ടായിരിക്കും എന്നാണ് ഒന്നാമത്തെ ശ്ലോകത്തില് നമ്മൾ കണ്ടത്. 2ാമത്തെ ഉപദേശത്തിൽ നമ്മൾ എന്താ കണ്ടത്? നശിച്ചു പോകുന്ന കാര്യങ്ങളാണ്. ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങളാണ് നമ്മൾ 2ാമത്തെ ഉപദേശത്തിൽ കണ്ടത്. അത്യാഹാര പ്രയാസശ്ച പ്രജൽപാനീയമാഗ്രഹ ജനസംഘശ്ച ലൗല്യം ച ഷഡ്ഭിർ ഭക്തിർ നശ്യതി. അതായത് അമിതമായ ഭക്ഷണം, അമിതമായ അധ്വാനം, പിന്നെ അനാവശ്യമായ സംസാരം, യമനിയമങ്ങളില് ആസക്തി ഉണ്ടാകാം, അമിതമായിട്ടുള്ള ആസക്തി, ലൗകിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്, അമിതമായിട്ടുള്ള തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങൾ, ഇത് നമ്മുടെ ഭക്തിയെ നശിപ്പിക്കുന്നതാണെന്ന് നമ്മള് 2ാമത്തെ ഉപദേശത്തില് രൂപഗോസ്വാമി നമുക്ക് പറഞ്ഞു തന്നു. ഇനി 3ാമത്തെ ഉപദേശത്തിൽ നമ്മൾ എന്താ കണ്ടത്? ഭക്തിയെ പുരോഗതി നേടാം, സ്ഥാപിക്കാൻ പറ്റും. അതായത് ഉത്സാഹ നിശ്ചയ ധൈര്യ തത്തത് കർമ്മ പ്രവർത്തന സംഘത്യാഗ സതോ വൃത്തെ ഷഡ്ഭിർ ഭക്തിർ പ്രസിദ്ധതി. അതായത് ഉത്സാഹം, വിശ്വാസം, ക്ഷമ. പിന്നെന്താ പറഞ്ഞത്? സേവനത്തിന് അനുകൂലമായ പ്രവർത്തനങ്ങൾ ചെയ്യാൻ, അഭക്തന്മാരുമായിട്ടുള്ള സംസർഗം ഒഴിവാക്കുക, പൂർവാചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുക. ഈ 3 കാര്യങ്ങൾ, ഈ 6 കാര്യങ്ങളിലൂടെ നമുക്ക് എന്താണ് ചെയ്യാൻ സാധിക്കും? ഭക്തിയെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ് 3ാമത്തെ ശ്ലോകത്തില് കണ്ടത്. ഈ 3 ശ്ലോകത്തിൽ അവർക്ക് മനസ്സിലായോ? മനസ്സിലായി. ഹരേ കൃഷ്ണ. അപ്പൊ ഇനി നമുക്ക് 4ാമത്തെ ഉപദേശത്തിലേക്ക് കടക്കാം. അല്ല, 7:30 ഹരേ കൃഷ്ണ. അപ്പൊ 4ാമത്തെ ഉപദേശം 4.
നാലാമത്തെ നമ്മൾ പറഞ്ഞു ഭക്തന്മാരുമായിട്ടുള്ള ഒരു സ്നേഹപ്രകടനം, സ്നേഹ വ്യവഹാരം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ് നാലാമത്തെ ഉപദേശത്തില് പറയുന്നത്. നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദദാതി പ്രതിഗൃഹണാതി ഗുഹ്യമാഖ്യാതി പൃച്ഛതി ഭുങ്ക്തേ ഭോജയതേ ചൈവ ഷഡ്വിധം പ്രീതി ലക്ഷണം. ദദാതി പ്രതിഗൃഹണാതി ഗുഹ്യമാഖ്യാതി പൃച്ഛതി ഭുങ്ക്തേ ഭോജയതേ ചൈവ ഷഡ്വിധം പ്രീതി ലക്ഷണം. എന്താ പറയുന്നത്? ദദാതി പ്രതിഗൃഹണാതി ഗുഹ്യമാഖ്യാതി പൃച്ഛതി ഭുങ്ക്തേ ഭോജയതേ ചൈവ ഷഡ്വിധം പ്രീതി ലക്ഷണം. എന്താ പറയുന്നൂടെ? ദദാതി, ദദാതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദാനം ചെയ്യാം. ഒന്നാമത്തെ പറഞ്ഞ ദദാതി, ദാനം ചെയ്യാം. പ്രതിഗൃഹണാതി, തിരിച്ചു കിട്ടിയത് സ്വീകരിക്കുക. അപ്പൊ ദാനം ചെയ്യണം, ദാനം സ്വീകരിക്കുകയും വേണം. അപ്പൊ നമ്മൾ ഒരാൾക്ക് ദാനം കൊടുക്കുകയും വേണം, നമ്മള് ദാനം സ്വീകരിക്കുകയും വേണം. അതാണ് ദദാതി പ്രതിഗൃഹണാതി എന്ന് പറഞ്ഞ. ദദാതി എന്ന് വെച്ചാല് ദാനം കൊടുക്കുന്നത്, പ്രതിഗൃഹണാതി എന്ന് പറഞ്ഞ ദാനം സ്വീകരിക്കുന്നു. അപ്പൊ രണ്ട് കാര്യങ്ങൾ വന്നു. നമ്മൾ ഒരാൾക്ക് ദാനം കൊടുക്കുകയും ചെയ്യുന്നു, ഒരാളിൽ നിന്ന് ദാനം നമ്മൾ സ്വീകരിക്കുകയും ചെയ്യുന്നു. രണ്ട് കാര്യം. ഗുഹ്യമാഖ്യാതി പൃച്ഛതി, ഗുഹ്യമാഖ്യാതി പൃച്ഛതി എന്ന് പറഞ്ഞാല് ഗുഹ്യം ആഖ്യാതി, ഗുഹ്യം എന്ന് വെച്ചാൽ എന്താണ്? രഹസ്യമായ സംഗതികള് പറയുക. അതിനാണ് ഗുഹ്യമാഖ്യാതി എന്ന് പറഞ്ഞ രഹസ്യമായ സംഗതികള് പറഞ്ഞു കൊടുക്കുക. പറയുന്നതിന് നമുക്ക് എന്ത് പറയാം? ഗുഹ്യമാഖ്യാതി. പിന്നെ പൃച്ഛതി, അതായത് ഗുഹ്യമാഖ്യാതി, ഗുഹ്യ പൃച്ഛതി, രണ്ട് കാര്യങ്ങള്. ഗുഹ്യ പൃച്ഛതി എന്ന് പറഞ്ഞാല് രഹസ്യമായ സംഗതികള് ചോദിക്കുക. അപ്പൊ അത് രഹസ്യമായ കാര്യങ്ങൾ, അതായത് ഭഗവാനെ കുറിച്ച് നമുക്ക് അറിയാത്ത കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുക, നമുക്കറിയാവുന്നത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. അതായത് ഭക്തന്മാര് തമ്മിലുള്ള സ്നേഹ വ്യവഹാരം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ് നമ്മൾ ഈ പറഞ്ഞത്. അപ്പൊ ഗുഹ്യമാഖ്യാതി പൃച്ഛതി, ഗുഹ്യമാഖ്യാതി പൃച്ഛതി നമ്മള് രഹസ്യമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യണം, രഹസ്യമായ കാര്യങ്ങൾ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്യാം. ഒന്നാമത്തത് ദദാതി പ്രതിഗൃഹണാതി, ദാനം കൊടുക്കുകയും ചെയ്യണം, ദാനം സ്വീകരിക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ ഗുഹ്യമാഖ്യാതി പൃച്ഛതി എന്ന് പറഞ്ഞാല് രഹസ്യമായ സംഗതികള് പറഞ്ഞു കൊടുക്കുകയും വേണം, രഹസ്യമായ സംഗതികള് ചോദിച്ചു മനസ്സിലാക്കുകയും വേണം. മൂന്നാമത് ഭുങ്ക്തേ ഭോജയതേ ചൈവ, ഭുങ്ക്തേ ഭക്ഷിക്കുക ചെയ്യാ, ഭുങ്ക്തേ എന്ന് വെച്ചാണ് ഭക്ഷിക്കുക. ഭോജയതേ ചൈവ, ഭക്ഷിപ്പിക്കുകയും ചെയ്യുക. നമ്മൾ എന്ത് വേണം? നമ്മൾ കഴിക്കുകയും വേണം, കഴിപ്പിക്കുകയും വേണം. നമ്മള് ഭക്തന്മാർക്ക് ഭക്ഷണം കൊടുക്കുകയും വേണം, അതുപോലെ തന്നെ നമ്മൾ എന്ത് വേണം? നമ്മള് അവിടുന്ന് കഴിക്കുകയും വേണം. അപ്പൊ ഭുങ്ക്തേ ഭോജയതേ ചെയ്യുക എന്ന് പറഞ്ഞാല് നമ്മൾ എന്ത് ചെയ്യാ? പ്രസാദം ഭക്ഷിക്കുകയും ചെയ്യണം, പ്രസാദം ഭക്ഷിപ്പിക്കുകയും ചെയ്യണം. അതായത് മറ്റുള്ളവർക്ക് നമ്മൾ പ്രസാദം കൊടുക്കുകയും ചെയ്യാം. ഇത് ഷഡ്വിധം പ്രീതി ലക്ഷണം. ഈ 6 വിധത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമ്മുടെ പ്രീതിയുടെ പ്രേമത്തിന്റെ സ്വഭാവങ്ങൾ നമുക്ക് കൈമാറാനായിട്ട്, ഭക്തന്മാര് തമ്മിൽ ഒരു സ്നേഹബന്ധം നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മളിപ്പോ നമ്മളെ വീട്ടുകളിൽ ചെയ്യുന്ന ഭൗതികമായ രീതിയിൽ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ എല്ലാവരുടെ ബന്ധുക്കളുടെ വീട്ടിലേക്ക് പോകും, നമ്മൾ സമ്മാനങ്ങൾ കൊടുക്കും, നമ്മൾ ഭക്ഷണത്തിന് വിളിക്കും, ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ. അതേപോലെ തന്നെ ഇവിടെ സംസാര വിഷയം ആരായിരിക്കും? മാത്രം ഭഗവാനാണെന്ന് മാത്രം. അവിടെ സംസാര വിഷയം വേറെ ആയിരിക്കും മാത്രമുള്ള വ്യത്യാസം. വേറെ ഒക്കെ സെയിം തന്നെ. അപ്പൊ ദദാതി പ്രതിഗൃഹണാതി ഗുഹ്യമാഖ്യാതി പൃച്ഛതി ഭുങ്ക്തേ ഭോജയതേ ചൈവ ഷഡ്വിധം പ്രീതി ലക്ഷണം. എന്താണ് ഫസ്റ്റ്? ദദാതി പ്രതിഗൃഹണാതി, ദാനം കൊടുക്കുകയും ചെയ്യണം, ദാനം സ്വീകരിക്കുകയും ചെയ്യണം. ഗുഹ്യമാഖ്യാതി പൃച്ഛതി, രഹസ്യമായ കാര്യങ്ങള് ചോദിച്ചറിയാൻ വേണം, നമുക്കറിയാത്തത് ചോദിച്ചറിയാൻ വേണം, നമ്മൾ പറഞ്ഞു കൊടുക്കുകയും വേണം. രഹസ്യമായ കാര്യങ്ങള് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുക, രഹസ്യമായത് പറയുകയും ചെയ്യുന്നു, നമ്മൾ ചോദിച്ചു മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഭുങ്ക്തേ ഭോജയതേ ചൈവ, പിന്നെ ഭക്ഷിക്കുകയും ചെയ്യും, ഭക്ഷിപ്പിക്കുകയും ചെയ്യും. നമ്മൾ പ്രസാദം കൊടുക്കുകയും ചെയ്യുന്നു, പ്രസാദം സ്വീകരിക്കുകയും ചെയ്യുന്നു. ഇത് ഷഡ്വിധം പ്രീതി ലക്ഷണം. ഇതാണ് ഭക്തന്മാര് തമ്മിലുള്ള ഒരു സ്നേഹബന്ധം, സ്നേഹ വ്യവഹാരം നടത്തുന്നത്. 6 തരത്തിലായിരിക്കും വേണ്ടത്. ഹരേ കൃഷ്ണ. ഒരാൾ ഈ ശ്ലോകം ഒന്ന് ചൊല്ലാവോ? വായിച്ചോളൂ. ഒരു സെക്കൻഡ്, ആദ്യം പ്രഭു ആരോ പറഞ്ഞത്, പ്രഭു ചൊല്ലിക്കോളൂ. ഞാൻ പറയാം. ദദാതി ഗുഹ്യമാഖ്യാതി പൃച്ഛതി ഭുങ്ക്തേ ഭോജയതേ ചൈവ ഷഡ്വിധം പ്രീതി ലക്ഷണം.
ഹരേ കൃഷ്ണ. ഇനി ആരാ പറഞ്ഞത്? ദേവകി മാതാജി ചൊല്ലിക്കോളൂ. ദദാതി പ്രതിഗൃഹ്ണാതി ഗുഹ്യമാഖ്യാതി പൃച്ഛതി ഭുങ്ക്തേ ബോധയതേ ചൈവ ഷഡ്വിധം പ്രീതി ലക്ഷണം. ഇനി അംബുജ മാതാജി പറഞ്ഞു. ദദാതി പ്രതിഗൃഹ്ണാതി ഗുഹ്യമാഖ്യാതി പൃച്ഛതി ഭുങ്ക്തേ ഭോജയതേ ചൈവ ഷഡ്വിധം പ്രീതി ലക്ഷണം. ഞാൻ ചൊല്ലട്ടെ മാതാജി? ഒരാളും കൂടി ചൊല്ലിക്കോളൂ, എന്നിട്ട് നിർത്തുക. ഒരാളും കൂടി ചൊല്ലിക്കോളൂ. ദദാതി പ്രതിഗൃഹ്ണാതി ഗുഹ്യമാഖ്യാതി ഗുഹ്യമുഖ്യാതി പൃച്ഛതി ഭുങ്ക്തേ ഭോജയന്തേ ചൈവ ഷഡ്വിധം കൃഷ്ണ. ഇനി നമുക്ക് ഭാഗവതം ക്ലാസ് ചെയ്യണ പോലെ എല്ലാവർക്കും കൂടി വായിക്കേണ്ടി വരും. അല്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്തോളൂ, ഹാൻഡ് റൈസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എളുപ്പമായിരുന്നു. അപ്പൊ ഇത്ര ഒച്ചയും ബലമില്ലാതെ ഓരോ വരുമ്പോ നമുക്ക് ഇന്ന് ചെയ്തവർക്ക് നാളെ വേണ്ട, അപ്പൊ എല്ലാവർക്കും വായിക്കാൻ കിട്ടില്ലേ? അല്ലാത്തവര് മ്യൂട്ടിലിരുന്ന് വായിക്കാം, അല്ലാത്തവര് മ്യൂട്ടിൽ വായിക്കാം, അൺമ്യൂട്ട് ചെയ്യാതെ മ്യൂട്ടിൽ വായിക്കാം. അപ്പൊ നമുക്ക് നല്ലതല്ലേ? ഇനി നാളെ തൊട്ട് അങ്ങനെ ചെയ്യട്ടെ, ഹാൻഡ് റൈസ് ചെയ്താൽ നല്ലതായിരിക്കും. ഹരേ കൃഷ്ണ. അൺമ്യൂട്ടിൽ ഇവിടെ എന്താ പറയണത്? ദദാതി പ്രതിഗൃഹണാതി ഗുഹ്യമാഖ്യാതി പൃച്ഛതി ഭുങ്ക്തേ ഭോജയതേ ചൈവ ഷഡ്വിധം പ്രീതി ലക്ഷണം. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? നമ്മൾ ദാനം ചെയ്യണം, ദാനം സ്വീകരിക്കണം. അതായത് നമ്മൾ തിരിച്ച് നമുക്ക് കിട്ടുന്ന ദാനം സ്വീകരിക്കുകയും വേണം. ഗുഹ്യമാഖ്യാതി പൃച്ഛതി, നമ്മൾ രഹസ്യമായ സംഗതികൾ പറഞ്ഞു കൊടുക്കുകയും വേണം, ചോദിച്ച് മനസ്സിലാക്കുകയും വേണം. പ്രസാദം കഴിക്കുകയും വേണം. പിന്നെ അടുത്തത് ഭുങ്ക്തേ ഭോജയതേ ചൈവ, പ്രസാദം നമ്മൾ എന്താണ് ഭക്ഷിക്കുകയും ചെയ്യുന്നു, ഭക്ഷിപ്പിക്കുകയും. ഇത് ആറും എന്താണ്? നമ്മുടെ പ്രേമത്തിന്റെ സ്വഭാവങ്ങള് 6 തരത്തിലാണ് നമുക്ക് ഇത് കൂട്ടാനായിട്ട് സാധിക്കും. നമ്മൾ ആ ബന്ധം ഉറപ്പിക്കാനായിട്ട് നമുക്ക് പറയാം. സ്നേഹ വ്യവഹാരം കൈമാറുന്ന രീതിയാണ് ഈ 6 തരത്തിൽ പറഞ്ഞത്. നമുക്ക് നോക്കാം. അതിന്റെ മറ്റുള്ളവർക്ക് ദാനമായി സമ്മാനങ്ങൾ നൽകുക, ദാനമായി ലഭിക്കുന്ന സമ്മാനങ്ങൾ സ്വീകരിക്കുക, തന്റെ രഹസ്യങ്ങൾ വിശ്വാസപൂർവ്വം അറിയിക്കുക, തന്റെ ഉള്ളിലുള്ള സംശയങ്ങൾ വിശ്വാസപൂർവ്വം ചോദിച്ചു മനസ്സിലാക്കുക, പ്രസാദം സ്വീകരിക്കുക, പ്രസാദം നൽകുക. ഈ 6 കാര്യങ്ങൾ ഒരു ഭക്തനും മറ്റൊരു ഭക്തനും തമ്മിലുള്ള സ്നേഹത്തിന്റെ ലക്ഷണങ്ങളാകുന്നു. ഇത്തരത്തിലുള്ള 6 കാര്യങ്ങള് ഒരു ഭക്തനും മറ്റൊരു ഭക്തനും തമ്മിലുള്ള സ്നേഹത്തിന്റെ ലക്ഷണങ്ങളാണ്. മനസ്സിലായ എല്ലാവർക്കും ഈ 6 കാര്യങ്ങള്? ഹരേ കൃഷ്ണ. 4 കാര്യമല്ല എനിക്ക് മനസ്സിലായി. ഹരേ കൃഷ്ണ മാതാജി, എനിക്ക് 4 കാര്യങ്ങളെ മനസ്സിലായുള്ളൂ. ഏതാ മനസ്സിലാവാഞ്ഞ മാതാജിക്ക്? തിരിച്ചു കിട്ടുകയും സ്വീകരിക്കുക, ഗുഹ്യമായ സംഗതികൾ പറയുകയും അറിയാത്തത് ചോദിച്ചറിയുകയും ചെയ്യുക, കാര്യം പറഞ്ഞു കൊടുക്കുക, നമുക്കറിയാത്തത് ചോദിച്ച് മനസ്സിലാക്കുക, പിന്നെ ഭക്ഷിക്കുകയും കൊടുക്കുകയും ചെയ്യുക. ദാനം ചെയ്യുക, ദാനം ചെയ്യുക എന്ന് പറഞ്ഞു. ദാനമായിട്ട് ദാനം കൊടുക്കുക, ദാനം സ്വീകരിക്കുക. ദാനം കൊടുക്കുക, തിരിച്ചു കിട്ടിയത് സ്വീകരിക്കുക, രഹസ്യങ്ങളായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, രഹസ്യമായ കാര്യം ചോദിച്ചു മനസ്സിലാക്കുക, ഭക്തന് ഭക്ഷണം കൊടുക്കുകയും കഴിക്കുകയും ചെയ്യുക. ഇതാണ് പ്രേമത്തിന്റെ പ്രീതിയുടെ 6 ലക്ഷണങ്ങൾ. ദാനം കൊടുക്കുക സ്വീകരിക്കുന്നുള്ള ആദ്യത്തെ അല്ലേ ആദ്യം പറഞ്ഞത്? മാതാജി, ഈ രഹസ്യങ്ങൾ വിശ്വാസപൂർവ്വം അറിയിക്കുക എന്ന് പറയണത് അതെങ്ങനെയത്? രഹസ്യങ്ങൾ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങള്, ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ, അതായത് രഹസ്യങ്ങൾ. പിന്നെ നമുക്ക് ചെയ്യാം, നമ്മൾ അതേപോലെ തന്നെ നമ്മൾ ഭക്തിയിൽ വരുമ്പോൾ നമുക്ക് ചില ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വിശ്വാസമുള്ള ഒരു വ്യക്തിയായിട്ട് നമുക്ക് അത് ഷെയർ ചെയ്യാം. നമുക്ക് അതായത് അതിന് കറക്റ്റ് ആയിട്ടുള്ളൊരു നിർദ്ദേശം കിട്ടും എന്നുള്ള രീതിയിൽ നമുക്കത് പറയാം. പക്ഷെ അത് പറയുന്നത് അങ്ങനെയുള്ളവരുടെ ആയിരിക്കണം, അതും അതിൽ വരാം. പക്ഷെ ഇവിടെ വിശ്വാസപൂർവ്വം എന്ന് പറയുന്നത് രഹസ്യങ്ങള് ഭഗവാനെ കുറിച്ചാണ്. കാരണം ഭക്തി ഇല്ലാത്തവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കില്ലല്ലോ. അപ്പൊ അത് പറഞ്ഞു കൊടുക്കേണ്ടതും ഇപ്പൊ ഇതിന് തന്നെ ഓരോ ലെവലുകൾ ഉണ്ട് അല്ലെ? 3 നമ്മളിപ്പോ പഠിക്കുന്നത് മറ്റുള്ളവർക്കറിയാം. കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. ഇപ്പൊ ഒരു ഉത്തമാധികാരി അല്ലെങ്കിൽ ഉത്തമാധികാരി ആരായിട്ടായിരിക്കും ഇത്തരം കാര്യങ്ങൾ ചെയ്യുക? കനിഷ്ഠാധികാരി ആയിട്ടായിരിക്കില്ല, ഉത്തമാധികാരിയുടെ ലെവലിലുള്ളവരായിരിക്കും ഏറ്റവും ചെയ്യുക. അപ്പൊ ഓരോരുത്തരും അവരുടെ ലെവലിനനുസരിച്ചുള്ളവരായിട്ടാണ് ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ടത്. അതാണ് ഇവിടെ വരുന്നത്. അപ്പൊ നമ്മളതുകൊണ്ട് നമ്മളിത് പറയുമ്പോൾ ആരോട് പറയുന്നത്? ആ അതിലുള്ളവരായിട്ടായിരിക്കും നമ്മൾ പറയുന്നത്. അപ്പൊ ഇതിലിനി വരും മാതാജി, ഡീറ്റെയിൽ ആയിട്ട് വരും കേട്ടോ. അപ്പൊ നമുക്ക് ദുഃഖേ എന്നുള്ള എന്താ മാതാജി? ദുഃഖേ എന്ത് മാതാജി?
ദുഗ്ധ എന്നുള്ളത് അവസാനം ഭക്ഷിക്കുക. ഭക്ഷിക്കുന്നു അല്ലെ? ആണല്ലോ. ഭക്തന്മാർക്ക് മറ്റു ഭക്തന്മാരുമായി കൂടി ചേർന്ന് ഭക്തി പ്രവർത്തനങ്ങൾ എങ്ങനെ നിർവഹിക്കാമെന്ന് ശ്രീല രൂപഗോസ്വാമി ഈ ശ്ലോകത്തിൽ പ്രതിപാദിക്കുന്നു. മുഖ്യമായും 6 തരം പ്രവർത്തനങ്ങളാണ്. ഭക്തന്മാർക്ക് ദാനം ചെയ്യുക, പ്രതിഫലമായി ഭക്തൻ നൽകുന്നതെന്തും സന്തോഷപൂർവ്വം സ്വീകരിക്കുക, ഭക്തന്മാരോട് തന്റെ മനസ്സ് തുറന്ന് സംസാരിക്കുക, ഭക്തനെ ഏകാന്തമായി സേവിക്കേണ്ടത് എങ്ങനെയെന്ന് ഭഗവാനെ ഏകാന്തമായി സേവിക്കേണ്ടത് എങ്ങനെയെന്ന് ഭക്തന്മാരിൽ നിന്ന് ചോദിച്ചു മനസ്സിലാക്കുക, ഭക്തന്മാർ തരുന്ന പ്രസാദത്തെ മാനിച്ച് സ്വീകരിക്കുക, ഭക്തന്മാരെ പ്രസാദം നൽകി ആദരിക്കുക. ഈ 6 കാര്യങ്ങളാണ് എന്തിൽ നമ്മൾ ഭക്തന്മാർ തമ്മിലുള്ള ഒരു സ്നേഹവ്യവഹാരം കൂട്ടുന്നതിനുള്ള കാരണങ്ങൾ. ഒരു പരമപുരുഷന് നിവേദിച്ചതിന് ശേഷം ഭക്തൻ വിതരണം ചെയ്യുന്ന പ്രസാദം നാം സ്വീകരിക്കണം. നമ്മള് പ്രസാദം ഭഗവാന് നിവേദിച്ച പ്രസാദം അല്ലെ, ഭഗവാന് നിവേദിച്ച പ്രസാദം ഭക്തൻ വിതരണം ചെയ്യുന്നത്, ആ പ്രസാദം നമ്മൾ സ്വീകരിക്കണം. നമ്മള് പ്രസാദം എവിടെയെങ്കിലും ആരെങ്കിലും പ്രസാദം വിതരണം ചെയ്യുന്ന കണ്ട, ഭഗവാന്റെ പ്രസാദം വിതരണം ചെയ്യണ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പരിചയം ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ നമ്മൾ പോയിട്ട് കൈ നീട്ടി മേടിക്കണം എന്നാ പറയുന്നത്. ഭഗവാന്റെ പ്രസാദം നമ്മൾ എന്ത് ചെയ്യണം? നമ്മളത് കണ്ടാൽ നമ്മൾ ചെന്ന് മേടിക്കാം. ഇത്തിരി മതി, പക്ഷെ നമുക്ക് ആ പ്രസാദത്തിനെ നമ്മൾ ഓണർ ചെയ്യണം, അത് ആദരിക്കുകയാണ് നമ്മൾ പ്രസാദത്തിന്. ഒരിക്കലും നമ്മൾ പ്രസാദത്തിനെ അവഗണിക്കാനായിട്ട് പാടില്ല. ഇപ്പൊ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് ആരെങ്കിലും പ്രസാദം കൊടുക്കാണ്, നമുക്കൊരു ബന്ധം ഉണ്ടാവില്ല, ചിലപ്പോൾ നമുക്ക് പരിചയമില്ല. പക്ഷെ പ്രസാദം ആണെങ്കിൽ നമ്മൾ പോയിട്ട് എന്താണ് കൈ നീട്ടിട്ട് അവർ തരുമോന്ന് വിചാരിച്ച് നിൽക്കരുത്. പ്രസാദം നമ്മൾ ചെന്ന് കുറച്ച് പ്രസാദം നമുക്ക് മേടിക്കണം എന്നാ പറയുന്നത് എപ്പോഴും. പരമപുരുഷനെ നിവേദിച്ചതിന് ശേഷം മാത്രം ഭക്തൻ വിതരണം ചെയ്യുന്ന പ്രസാദം നാം സ്വീകരിക്കണം. വിശുദ്ധ ഭക്തന്മാരെ നാം സ്വന്തം ഗൃഹത്തിൽ ക്ഷണിച്ചു വരുത്തി പ്രസാദം നൽകി മറ്റെല്ലാ വിധത്തിലും പ്രീതിപ്പെടുത്തണം. പിന്നെ വിശുദ്ധ ഭക്തന്മാരെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ വീട്ടിൽ വിളിച്ചു വരുത്തി പ്രസാദം നൽകിയും മറ്റു വിധത്തിലും പ്രീതിപ്പെടുത്തണം. അതിനാണ് നമ്മളെ വീട്ടിൽ സത്സംഗം വെക്കണം. ഇപ്പൊ ദാമോദര മാസത്തില് എല്ലാവരുടെ വീട്ടിലും പൂജ വെക്കും. ശരിക്കും നമ്മൾ ഈ പൂജകളൊക്കെ വെക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്? ഭക്തന്മാരെ വീട്ടിലേക്ക് വിളിക്കാനാണ്. ഭക്തന്മാര് എന്ന് വെച്ചാൽ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ് അല്ലെ ഭക്തന്മാര്. അപ്പോ നമ്മളെ വീട്ടിൽ ഈ പൂജകൾ വെക്കുന്നതിന്റെ മെയിൻ ആയിട്ടുള്ള കാര്യം എന്തിനാണ്? ഭഗവാന്റെ ഭക്തന്മാരെ വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്താൻ വേണ്ടിയാണ്. ശരിക്കും നമ്മൾ ദാമോദര മാസത്തില് ദാമോദരാരതി ചെയ്യുമ്പോൾ നമ്മൾ വീട്ടിലേക്ക് എല്ലാ ഭക്തന്മാരെയും വിളിക്കും, പ്രസാദം കൊടുക്കും ഒക്കെ ചെയ്യും. അത് നമ്മൾ ചെയ്യേണ്ടതാണ്. സാധാരണ സാമൂഹിക ജീവിതത്തിൽ പോലും സ്നേഹമുള്ള 2 സുഹൃത്തുക്കൾ തമ്മിൽ ഇതേ തരം വ്യവഹാരങ്ങൾ ഒഴിച്ചുകൂടാത്തതാണ്, നമുക്കറിയാവുന്നതാണ് അല്ലെ. ഭക്തർ തമ്മിലുള്ള ഈ 6 തരം കൈമാറ്റങ്ങൾ സുഗമമാക്കുന്നതിനാണ് ഇസ്കോൺ സ്ഥാപിച്ചത്. ഇസ്കോൺ സ്ഥാപിച്ചതിന്റെ ഒരു ലക്ഷ്യം എന്ത് തന്നെയാണ്? ഭക്തന്മാര് തമ്മിലുള്ള ഇത്തരത്തിലുള്ള കൈമാറ്റങ്ങൾ സുഗമമാക്കുക എന്നുള്ളതും ഇസ്കോണിന്റെ ഒരു ലക്ഷ്യമായിരുന്നു പറയുന്ന. സംഘ സംജായതേ കാമ എന്ന് ഭഗവത്ഗീത 2:62 പ്രസ്താവിക്കുന്നു. ഒരാളുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും അയാളുടെ കൂട്ടുകെട്ടിനനുസരിച്ച് രൂപപ്പെടുകയും വളരുകയും ചെയ്യുന്നു. നമുക്കറിയാവുന്നതാണ് അല്ലെ. സംഘത്യാഗ സതോ വൃത്തേ. എവിടെ പറഞ്ഞു? സംഘ സംജായതേ കാമ ഇതാ പറയുന്നത് അല്ലെ. സംഘ സംജായതേ കാമ എന്ന് ഭഗവത്ഗീത 2-ാം അധ്യായം 62-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഒരാളുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും അയാളുടെ കൂട്ടുകെട്ടിനനുസരിച്ച് രൂപപ്പെടുകയും വളരുകയും ചെയ്യും. നമുക്കറിയാവുന്നതല്ലേ, നമ്മൾ ആഗ്രഹങ്ങളും അതൊക്കെ എങ്ങനെയാണ്? നമ്മുടെ കൂട്ടുകെട്ടിനനുസരിച്ച് അത് നമുക്ക് വ്യത്യാസം വന്നുകൊണ്ട് രൂപപ്പെട്ടുകൊണ്ടിരിക്കുക. അതായത് ഇപ്പൊ നമ്മള് കൃഷ്ണാവതാരത്തിലുള്ള സുഹൃത്തുക്കളാണ് നമുക്കുള്ളതെന്ന് വെച്ചാല് നമ്മൾ എന്താ ചെയ്യാ? നമ്മൾ കിട്ടുന്ന സമയം ഇപ്പൊ നമുക്ക് ഒരു അരമണിക്കൂർ കിട്ടിക്കഴിഞ്ഞാൽ അവരായിട്ട് നമ്മൾ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യും. അപ്പൊ നമ്മള് അങ്ങനത്തെ കാര്യങ്ങളായിരിക്കും നമ്മൾ ചോദിക്കുന്നത്. നമ്മളിപ്പോ ഭഗവത്ഗീത ക്ലാസ്സിനെ കുറിച്ചോ ഭാഗവതം ക്ലാസ്സിനെ കുറിച്ചോ ഈ നമ്മളെ ഉപദേശാമൃത ഇങ്ങനത്തെ ക്ലാസ്സുകളെ കുറിച്ചൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യും. നമ്മൾ പറയും നല്ല ക്ലാസ് ആണ്, നമുക്ക് നന്നായിട്ട് മനസ്സിലാവണാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അതായത് നമ്മളെ സംസാരം മുഴുവൻ എന്തിനെ കുറിച്ചായിട്ടായിരിക്കും? ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, നമ്മൾ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം അതിൽ നമ്മൾ എടുത്തിട്ട് നമ്മളെ കൂട്ടുകാരെ ഭക്തനും കൂടി നമ്മൾ പറഞ്ഞു കൊടുക്കും, അവരോടും നമുക്കിത് പറഞ്ഞു കൊടുക്കും. നേരെ മറിച്ച് ഭൗതികമായിട്ടുള്ള ഒരു കൂട്ടുകെട്ടിലുള്ള വ്യക്തിയാണെങ്കിൽ അരമണിക്കൂർ ഇതേപോലെ തന്നെ നമുക്ക് ഒരു അരമണിക്കൂർ കിട്ടിക്കഴിഞ്ഞാൽ ഒരു ഫോൺ വിളിച്ചിട്ട് നമ്മൾ സംസാരിക്കുന്ന വിഷയങ്ങൾ എന്തായിരിക്കും? വേറെ രീതിയിലുള്ള സബ്ജക്റ്റുകളായിരിക്കും. അപ്പൊ നമുക്കിപ്പോ ക്ലാസ് ഉണ്ട്, അത് ഞാനിപ്പോ ഫോൺ വെക്കട്ടെ, എനിക്കിപ്പോ ക്ലാസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ അവര് ചോദിക്കുക നമ്മളോട് എന്താണ്?
എന്തിനാണ് ഇപ്പൊ ക്ലാസ്സിൽ കയറുന്നത്, എന്നും കയറിയിട്ട് വല്ല ആവശ്യമുണ്ട്, ഇതിപ്പോ ചെയ്യേണ്ട വല്ല കാര്യമാണോ, വയസ്സാകുമ്പോഴല്ലേ ഇതൊക്കെ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ട് നമ്മളെയും കൂടി അതിൽ നിന്ന് എന്ത് ചെയ്യാൻ നോക്കും, മാറ്റാനായിട്ട് ശ്രമിക്കും. അപ്പൊ നമ്മൾ എങ്ങനത്തെ കൂട്ടുകെട്ടിലാണോ നമ്മള് പെടുന്നത്, അല്ലെങ്കിൽ ഏത് തരത്തിലാണ് നമ്മൾ ആ ഒരു കണക്ഷൻ വരുന്നത്, അതിനനുസരിച്ച് നമ്മൾ എന്ത് സംഭവിക്കാണ്, നമ്മളെ സ്വഭാവം മാറും. നമ്മുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും ആ കൂട്ടുകെട്ടിനനുസരിച്ച് രൂപപ്പെടുകയും വളരുകയും ചെയ്യും. അപ്പൊ നമുക്ക് ആ സംഘത്തിന്റെ ഭക്തന്മാരുടെ ഒരു കൂട്ടായ്മയാണെങ്കിൽ നമ്മുടെ ലക്ഷ്യം എപ്പോഴും എന്തായിരിക്കും, ഭഗവാനിലേക്ക് എത്താന്നുള്ളതായിരിക്കും. അതേ സ്ഥാനത്ത് ഭൗതികമായിട്ടുള്ള ഒരു കൂട്ടുകെട്ട് നമ്മൾ ഉണ്ടെങ്കിൽ നമ്മളെ ലക്ഷ്യം എപ്പോഴും എങ്ങനെയായിരിക്കും, നമ്മുടെ ആഗ്രഹങ്ങൾ നടപ്പാക്കാൻ വേണ്ടിയിട്ട്, അവരെക്കാളും വലുതാവാനായിട്ട് എപ്പോഴും ഒരു കമ്പാരിസൺ ആയിരിക്കും നമുക്ക് അവിടെ ഉണ്ടാകുന്നത്. അതാണ് ആ കൂട്ടുകെട്ടിനനുസരിച്ച് നമ്മൾ രൂപപ്പെടുകയും ചെയ്യും, വളരുകയും ചെയ്യും. അപ്പൊ നല്ല രീതിയിലാണെങ്കിൽ അത് രീതിയിൽ പോകും, അതല്ലെങ്കിൽ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് വരും. എല്ലാ ജീവികളിലും കൃഷ്ണപ്രേമം നിത്യപ്രതിഷ്ഠിതമാണ്. ശ്രവണം, കീർത്തനം എന്നിവ കൊണ്ട് ഹൃദയം ശുദ്ധമായാൽ കൃഷ്ണഭക്തി സ്വാഭാവികമായും ഉണരുന്നു. അപ്പൊ എല്ലാ ജീവികളിലും എന്തുണ്ട്, എല്ലാ ജീവികളിലും കൃഷ്ണപ്രേമം ഉള്ളതാണ്. കാരണം എല്ലാം ഭഗവാന്റെ അംശമാണ് അല്ലെ. എല്ലാവരിലും എന്തുണ്ട്, ഈ കൃഷ്ണാവബോധം എല്ലാവരിലും ഇരിക്കുന്നുണ്ട്. കൃഷ്ണപ്രേമം നിത്യനിഷ്ഠമാണ്. അതായത് ചതിന ചരിതാമൃത മധ്യലീല 22:107 പറയുന്നുണ്ട്, നിത്യസിദ്ധ കൃഷ്ണ പ്രേമ സാധ്യ കപൂനയ ശ്രവണാതി ശുദ്ധ ചിത്തേ കരയേ ഉദയ. എല്ലാ ജീവികളിലും കൃഷ്ണപ്രേമം നിത്യപ്രതിഷ്ഠമാണ്. അത് മറ്റൊരിടത്തുനിന്ന് സിദ്ധിക്കേണ്ട ഒന്നല്ല. ശ്രവണ, കീർത്തനം എന്നിവ കൊണ്ട് ഹൃദയം ശുദ്ധമായാൽ കൃഷ്ണഭക്തി സ്വാഭാവികമായി ഉണരുന്നു. അപ്പൊ എല്ലാവരിലും എന്തുണ്ട്, കൃഷ്ണപ്രേമമുണ്ട്. പക്ഷെ അത് ചിലവർക്ക് മനസ്സിലാകും പെട്ടെന്ന്, ചിലവർക്ക് അത് മനസ്സിലാകുന്നില്ല എന്നുള്ളു. പക്ഷെ നമുക്ക് എന്താണ്, ശ്രവണം കീർത്തനത്തിലൂടെ നമ്മുടെ ഹൃദയം ശുദ്ധമായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് ഉണരാണ് ചെയ്യുന്നത്. കാരണം അത് നമ്മളുള്ളിൽ ഉറങ്ങിക്കെടുക്കാണ്. അപ്പൊ അതിനെന്താ ആവശ്യമുള്ളൂ, നമ്മൾ കണ്ണാടിയിലെ പൊടി തുടയ്ക്കുന്ന പോലെ ചെറിയതായിട്ടൊന്ന് നമുക്ക് അവിടെ ഒരു സ്പാർക്ക് കിട്ടിക്കഴിഞ്ഞാല് പെട്ടെന്ന് തന്നെ നമുക്കത് നമ്മളുള്ളിലുള്ള ഭക്തി തന്നെത്താനെ ഉണർന്നു വരും. ശ്രവണ കീർത്തനത്തിലൂടെ ഒരാളുടെ ഹൃദയം നേരിട്ട് ശുദ്ധീകരിക്കപ്പെടുന്നു. അപ്പൊ ശ്രവണവും കീർത്തനത്തിലൂടെ ഒരാളുടെ ഹൃദയം നേരിട്ട് ശുദ്ധീകരിക്കപ്പെടുന്നു. വിശുദ്ധ നാമം ഒരാൾ ജപിക്കുമ്പോൾ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നു. അപ്പൊ ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ തോറും നമുക്ക് എന്ത് സംഭവിക്കാണ്, ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടാണ് ചെയ്യുന്നത്. ചൈതന്യ മഹാപ്രഭുവിന്റെ ശിക്ഷാഷ്ടകത്തിൽ പറയുന്നത് അല്ലെ, ചേതോദർപ്പണ മാർജനം ഭവ മഹാധാവാഗ്നി നിർവാപണം ശ്രേയ കൈരവ ചന്ദ്രിക വിതരണം വിദ്യാവതു ജീവനം ആനന്ദാംബുതിവർദ്ധനം പ്രതിപദം പൂർണാമൃതാസ്വാദനം സർവാത്മശപനം പരം വിജയതേ ശ്രീകൃഷ്ണ സങ്കീർത്തനം. എന്താ പറഞ്ഞ, ശ്രീകൃഷ്ണ സങ്കീർത്തനം ഹൃദയത്തിലുള്ള പൊടിപടലത്തെ തുടച്ചു മാറ്റുന്നു, ജനന മരണ രൂപമായ സംസാരമാകുന്ന കാട്ടുതീയിനെ കെടുത്തുന്നു. അപ്പൊ ഈ ശ്രീകൃഷ്ണ സങ്കീർത്തനം കൊണ്ട് എന്ത് സാധിക്കാണ്, ഹൃദയത്തിൽ അടിഞ്ഞുകൂടിയ പൊടിപടലങ്ങളെ തുടച്ചു മാറ്റാനും ജനന മരണ രൂപമായ സംസാരമാകുന്ന കാട്ടുതീയിനെ കെടുത്താനും എന്തുകൊണ്ട് സാധിക്കാണ്, ഭഗവാന്റെ ശ്രീകൃഷ്ണ സങ്കീർത്തനം കൊണ്ട് സാധിക്കാണ്. ഇത് ശിക്ഷാഷ്ടകത്തിൽ പറയുന്നതാണ്. ഇത് നമ്മൾ എന്നും ചൊല്ലുന്നത് നല്ലതാണ്. ഹരേ കൃഷ്ണ കീർത്തനം ചെയ്യപ്പെടുന്നവൻ മാത്രമല്ല ശുദ്ധീകരിക്കപ്പെടുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ശ്രവിക്കുന്ന ഏതൊരാളുടെയും ഹൃദയം ശുദ്ധീകരിക്കപ്പെടുന്നു. അപ്പൊ ചൊല്ലുന്ന വ്യക്തിക്ക് മാത്രമല്ല ശുദ്ധീകരണം നടക്കുന്ന, ആർക്കും കിട്ടും, കേൾക്കുന്ന വ്യക്തിക്കും, ശ്രവിക്കുന്ന ഏതൊരാളുടെയും ഹൃദയവും ശുദ്ധീകരിക്കപ്പെടുന്നു. അപ്പൊ മന്ത്രം ജപിക്കുന്ന വ്യക്തിക്ക് മാത്രമല്ല ശ്രവിക്കുന്ന വ്യക്തിയുടെ ഹൃദയവും ശുദ്ധീകരിക്കപ്പെടണം. അപ്പൊ അത്രയും വിശേഷമാണ് ഇന്ന് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നത്. അപ്പൊ നമ്മള് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുമ്പോ ഇപ്പൊ കുറെ നമ്മളിപ്പോ ക്ലാസ്സിൽ തന്നെ നമ്മൾ ഇരുന്ന് ജപിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണം, ഉറച്ചത്തില് നമ്മൾ ജപിക്കുക. അങ്ങനെ കേൾക്കുമ്പോ കേൾക്കുന്നവർക്കും അതിന്റെ എന്ത് കിട്ടാണ്, അതിന്റെ ഒരു ഗുണം കിട്ടാണ്. നമ്മള് ക്ലാസ്സിൽ നമ്മൾ നാമം ജപിക്കുമ്പോ ഒരാള് ജപിക്കട്ടോ, എല്ലാവരും കൂടി ജപിക്കുമ്പോ അത് തിരിയില്ല. നമ്മൾ നാമം ജപിക്കുന്നതിന്റെ ഉദ്ദേശം നമ്മൾ ഈ പറഞ്ഞതാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നാമം ജപിക്കാതെ നമുക്കറിയില്ലല്ലോ എല്ലാവരും നാമം ജപിക്കുന്നുണ്ട്. നാമം ജപിക്കാതെ ഒരാൾ ഇതിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് കേൾക്കുമ്പോ അയാളുടെ ഹൃദയം ശുദ്ധീകരിക്കപ്പെടും. അപ്പൊ എല്ലാവരും കൂടി ജപിക്കുമ്പോ എന്താ പ്രോബ്ലം എന്ന് വെച്ചാല് അതൊന്നും മനസ്സിലാവില്ല നമുക്ക്. ചില കാര്യങ്ങൾക്ക് ചില ഉദ്ദേശങ്ങൾ ഉണ്ടല്ലോ നമ്മൾ ചെയ്യുന്നതിന്. ഇപ്പൊ നാമം ജപിക്കാൻ നമ്മൾ എന്തിനാ പറയുന്നത്, കാരണം അത് ഒരു ഭഗവാന്റെ ഒരു നാമം, ഹരേ എന്ന് കേട്ടാലും കൃഷ്ണ എന്ന് കേട്ടാലും അപ്പൊ അതിന് അത്രയും മഹത്വം ഉണ്ട്. ഭഗവാന്റെ നാമാണ് അല്ലെ. ഒരു ചെറുതായിട്ടെങ്കിലും അവരുള്ളിൽ എന്ത് സംഭവിക്കുകയാണ്, ശുദ്ധീകരണം നടക്കുകയാണത്. അപ്പൊ അതുകൊണ്ട് നാമം ജപിക്കുമ്പോ ഒരാൾ ചെയ്യുക, ആരായാലും ഒരാൾ ചെയ്യുക.
അങ്ങനെ അല്ലെങ്കിൽ ഇപ്പൊ എല്ലാവർക്കും നിർബന്ധമാണെങ്കിൽ ഓരോരുത്തരും മാറി മാറി ഓരോ പ്രാവശ്യം അത് ചെയ്തു പോകാം. പക്ഷെ എല്ലാവരും കൂടി ഒരുമിച്ച് പറഞ്ഞാൽ ഒന്നും നമുക്ക് മനസ്സിലാവില്ല. അത് മനസ്സിലായല്ലോ? അതുകൊണ്ട് എല്ലാവരും അത് ശ്രദ്ധിക്കുക. ഭഗവത് നാമങ്ങൾ സങ്കീർത്തനം ചെയ്യുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്യുന്നത് ഒരു ദാനകർമ്മത്തിന്റെ മഹത്തായ ദൃഷ്ടാന്തമാണ്. അപ്പൊ ഭഗവാന്റെ നാമം സങ്കീർത്തനം ചെയ്യുക അല്ലെങ്കിൽ പ്രചരിപ്പിക്കുകയോ ചെയ്യുന്നതാണ് ഒരു ദാനകർമ്മത്തിന്റെ മഹത്തായ ദൃഷ്ടാന്തമാണ്. അപ്പൊ ദാനകർമ്മം ചെയ്യുന്ന പോലെ ആണ് എന്ത് ഭഗവാന്റെ പുണ്യനാമം സങ്കീർത്തനം ചെയ്യുക പ്രചരിപ്പിക്കുക എന്നുള്ളത് അത്രയും ശ്രേഷ്ഠമായിട്ടുള്ള വിശേഷപ്പെട്ടൊരു കർത്തവ്യമാണ്. യോഗികളെന്നും കർമ്മികളെന്നും ദാനശീലരെന്നും പറഞ്ഞു നടക്കുന്നവരുമായി ഭക്തർ കൂട്ടുകൂടരുത്. ഇപ്പൊ ഭക്തന്മാർ ആരുമായിട്ട് കൂടാൻ പാടില്ല. യോഗികള്, കർമ്മികള്, ദാനശീലരെന്ന് പറഞ്ഞു നടക്കുന്നവരുമായിട്ട് ഭക്തന്മാർ കൂട്ടുകൂടാനായിട്ട് പാടില്ല. മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം പ്രാപിക്കാനായി ഒരാൾ യഥാർത്ഥ കൃഷ്ണാവബോധ പ്രസ്ഥാനക്കാരുമായിട്ട് ഇടപഴകണം. അപ്പൊ നമ്മുടെ മനുഷ്യ ജീവിതത്തിന്റെ പ്രധാന ലക്ഷ്യം എന്താണ്? മനുഷ്യ ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണ്? പരമപദപ്രാപ്തി, ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളതാണ്. ആ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്തണമെങ്കിൽ നമ്മൾ എന്താണ്? കൃഷ്ണാവബോധ പ്രസ്ഥാനക്കാരുമായിട്ട് ഇടപെടുക. അതായത് കൃഷ്ണാവബോധമാണ് നമ്മൾ പരിശീലിക്കേണ്ടത്. കാരണം അതിലെന്താ പറയുന്നത്? കൃഷ്ണാവബോധത്തിൽ എന്തിനെ കുറിച്ചാ പറയുന്നത്? ഭഗവാനെ കുറിച്ച്. എങ്ങനെ ഭഗവാനെ പ്രാപിക്കാം, എങ്ങനെ ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാം എന്നാണ് പറയുന്നതിന് ശ്രീമദ് ഭാഗവതത്തിൽ 1-ാം സ്കന്ധത്തില് ശ്ലോകത്തിൽ പറയുന്നുണ്ട്. എന്താണ്? സവൈ പുംസാ പരോ ധർമ്മ, സവൈ പുംസാ പരോ ധർമ്മ യഥോ ഭക്തിരതോക്ഷജ അതോക്ഷജേ അഹേതുകി അപ്രതീഹത യയാത്മാ സുപ്രസീദതി. സവൈ പുംസോ പരാ ധർമ്മ യഥോ ഭക്തിർ അതോക്ഷജേ അഹൈതുകി അപ്രതീഹത യയാത്മാ സുപ്രസീദതി. എന്താണ് പറഞ്ഞത്? സവൈ പുംസ പരോ ധർമ്മ, പരമമായ ധർമ്മം. എന്താണ് പരമമായ ധർമ്മം? പരമപുരുഷനിൽ പരമമായ ഭക്തി ഉണ്ടാക്കുന്നതിന് കാരണഭൂതനായ വ്യാപാരം ഏതാണോ മനുഷ്യരുടെ ഏറ്റവും മികച്ച ധർമ്മം, അതാണ് മനുഷ്യരുടെ ഏറ്റവും മികച്ച ധർമ്മം. ആ ഭക്തിയാകട്ടെ ലാഭേച്ഛയില്ലാത്തതും തടസ്സമില്ലാത്തതുമായിരിക്കണം. എന്നാലേ ആത്മാവിന് പൂർണ്ണമായ സംതൃപ്തി ഉണ്ടാകുള്ളൂ. അപ്പൊ സവൈ പുംസോ പരാധർമ്മ യഥോ ഭക്തി അധോക്ഷജൻ. അധോക്ഷജൻ ആരാണ്? ഭഗവാൻ. നമ്മുടെ പരമമായ ധർമ്മം എന്ന് പറയുന്നത് ഭഗവാന്റെ സേവനമാണ്, ഭഗവത് സേവനമാണ്. മനുഷ്യരാശിയുടെ പരമമായ ധർമ്മം എന്ന് പറയുന്നത് ഭഗവാനെ സേവിക്കുക എന്നുള്ളതാണ് പരമമായ ധർമ്മം. അതെങ്ങനെയായിരിക്കണം? അടുത്തല്ലേ അഹേതുകി അപ്രതീഹത ആത്മാ സുപ്രസീദതി. അതെങ്ങനെയായിരിക്കണം? അത് ലാഭേച്ഛ ഇല്ലാത്തതായിരിക്കണം, തടസ്സമില്ലാത്തതായിരിക്കണം. ലാഭേച്ഛ ഇല്ലാത്തതും തടസ്സമില്ലാത്തതും അത് കണ്ടിന്യൂ ആയിട്ട് തുടർന്നു കൊണ്ട് പോകുന്നതായിരിക്കണം, തടസ്സമില്ലാത്തതുമായിരിക്കണം. എന്നാൽ മാത്രമേ ആത്മാവിന് പൂർണ്ണ സംതൃപ്തി ഉണ്ടാകുകയുള്ളൂ. അപ്പൊ നമ്മുടെ പരമമായ ധർമ്മം എന്ന് പറഞ്ഞത് ഭഗവാനെ സേവിക്കുക എന്നുള്ളതാണ്. ഭഗവാനെ സേവിക്കുക എന്നുള്ളതാണ് പരമമായ ധർമ്മം. അതെങ്ങനെയായിരിക്കണം ആ ഭക്തി നമ്മൾ ചെയ്യേണ്ടത്? പരമമായ ഭക്തി ഉണ്ടാകേണ്ടത് ലാഭേച്ഛ ഇല്ലാത്തതായിരിക്കണം, തടസ്സമില്ലാത്തതുമായിരിക്കണം. അത് എങ്കിൽ മാത്രമേ ആത്മാവിന് പൂർണ്ണ സംതൃപ്തി ഉണ്ടാകുന്നുള്ളൂ. സമാധാനവും ശാന്തിയും മൈത്രിയും ആഗ്രഹിക്കുന്ന ജനങ്ങൾ കൃഷ്ണാവബോധത്തിൽ അധിഷ്ഠിതമായ ധർമ്മ വ്യവസ്ഥയെ അനുസരിക്കേണ്ടതാണ്. അപ്പൊ നമ്മള് ശാന്തി, സമാധാനം, മൈത്രി ഒക്കെ ആഗ്രഹിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് വേണം? കൃഷ്ണാവബോധത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ധർമ്മ വ്യവസ്ഥയെ നമ്മൾ അനുസരിക്കേണ്ടത് ആവശ്യമാണ്. ഇപ്പൊ നമ്മൾ കൃഷ്ണാവബോധത്തിൽ നമ്മളിപ്പോ ഭക്തിയിൽ വന്നു എന്ന് പറഞ്ഞാലും നമ്മൾ എന്താണ്? നമ്മൾ ഏതൊരു സ്ഥലത്തും ഭക്തി ഓക്കെയാണ്, പക്ഷെ നമ്മൾ അവിടെയും എന്ത് വേണം? നമുക്ക് എല്ലാവിടെയും ഒരു റൂൾസ് വേണം അല്ലെ? ശരിക്കും പറഞ്ഞ ഒരു നിയമവ്യവസ്ഥകൾ ഉണ്ടായാൽ മാത്രമേ. കാരണം അതിന്റെ കാരണം എന്താണ്? ബേസിക്കലി നമ്മൾ മനുഷ്യർക്ക് കുറച്ച് പോരായ്മകളുണ്ട്. എന്തൊക്കെയാണ് മനുഷ്യരുടെ 4 പോരായ്മകൾ? ഓർമ്മയുണ്ടോ? മനുഷ്യരുടെ 4 പോരായ്മകൾ ഏതൊക്കെയാണെന്ന് ഭഗവത്ഗീതയിൽ നമ്മൾ പഠിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇതിലാ നിങ്ങൾ പഠിച്ചത്? നമ്മള് ഈശോപനിഷത്തിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? അഹങ്കാരമാണ് മാതാജി. ഒന്ന് അഹങ്കാരം എന്നല്ല, 4 കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ. ഒന്ന് നമ്മൾ എന്താണ്? നമുക്ക് തെറ്റ് ചെയ്യാനുള്ള പ്രവണതയുണ്ട്, മറ്റുള്ളവരെ വഞ്ചിക്കാനുള്ള പ്രവണതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ 2 കൂടി ഉണ്ടല്ലോ. ഏതാണ്? ഒന്ന് തെറ്റ്, നമ്മളെ ഇന്ദ്രിയങ്ങൾ അപൂർണമായിട്ടുള്ളതാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങള് തെറ്റ് ചെയ്യാനുള്ള പ്രവണത കൂടുതലാണ്, വഞ്ചിക്കാനുള്ള പ്രവണതയുണ്ട്. ഒരെണ്ണം കൂടി ഉണ്ടല്ലോ, ഓർമ്മയുണ്ട് ആർക്കെങ്കിലും? ഈശോപനിഷത്ത് പഠിച്ചവരുണ്ട് ഇവിടെ? മായയ്ക്ക് വശംവദനാകുന്നു. എന്താണ് 4 എണ്ണം? ഒന്ന് ഒന്ന് നമുക്ക് തെറ്റ് ചെയ്യാനുള്ള, ഭഗവത്ഗീതയിൽ പഠിച്ചു, നമ്മൾ ഈശോപനിഷത്തിലും പഠിച്ചത് 4 ന്യൂനതകള്.
തെറ്റ് ചെയ്യാനുള്ള പ്രവണത, പിന്നെ മായയ്ക്ക് വശംവദനാകുക, മറ്റുള്ളവരെ ചതിക്കാനുള്ള നമ്മുടെ ഇന്ദ്രിയങ്ങള് അപൂർണമാണ്, മായക്ക് വശംവദനാകും. അപ്പൊ ഈ കാര്യങ്ങള് നമ്മൾക്കറിയാം നമ്മുടെ ന്യൂനതകളാണ് അല്ലെ. ഇപ്പൊ നമ്മളിപ്പോ ഒരു ഭക്തി നമ്മളിപ്പോ ചിന്തിക്കാം, ഭക്തി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭഗവാനെ കുറിച്ച് അറിയാനുള്ളതാണ്, ഇതൊക്കെയാണ്. പക്ഷെ അവിടെയും എന്ത് ആവശ്യമാണ്? നമ്മള് ചില റൂൾസ് നമുക്ക് അവിടെ ആവശ്യമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യത്തിനും. കാരണം ഇത്തരത്തിൽ നമ്മളെ സ്വഭാവത്തിൽ നമുക്ക് ഇങ്ങനെ പ്രോബ്ലംസ് ഉള്ളത് കൊണ്ട് നമുക്ക് എവിടെയെങ്കിലും ഒരു ചാൻസ് കിട്ടി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മളത് ശരിയായി നമ്മൊരു ലൈൻ പോകുമ്പോ അല്ലെ, നമുക്കറിയാം ഒരു ക്യൂവിൽ നിന്നല്ല നമ്മുടെ ഒരു ലൈൻ എന്തിനാവശ്യം നമുക്ക്? കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് നന്നായിട്ട് പോകാനായിട്ട്, അത് നല്ല രീതിയിൽ നമുക്കത് ചെയ്യാം. ഒരു സിസ്റ്റം നമുക്ക് ആവശ്യമാണ് എല്ലാത്തിനും. അതുകൊണ്ടാണ് ശ്രീല പ്രഭുപാദര് ഇപ്പൊ നമുക്ക് പറയാം അല്ലെ, ദീക്ഷ എടുക്കണമെങ്കിൽ നമ്മള് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. കാര്യം എന്തൊക്കെയാണ്? 16 റൗണ്ട് നാമം ജപിക്കണം, 4 യമനിയമങ്ങൾ പാലിക്കണം, ചായ കാപ്പി ഉള്ളി വെളുത്തുള്ളി ഒഴിവാക്കിയിരിക്കണം, രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ് സാധന നമ്മൾ തുടങ്ങണം, മംഗളാരതിയൊക്കെ അറ്റൻഡ് ചെയ്യുക. ഇതൊക്കെ നമ്മൾ എന്തിനാ ഒരു സിസ്റ്റമായിട്ട് പ്രഭാതർ ആക്കി വെച്ചത്? കാരണം നമ്മൾ ഇതൊക്കെ ഫോളോ ചെയ്ത് വരുമ്പോഴാണ്, നമ്മളെപ്പോഴും അതിൽ കൂടെ വരുമ്പോഴാണ് നമുക്കത് കറക്റ്റ് ആയിട്ട് ചെയ്യാൻ സാധിക്കുന്നത്. അങ്ങനെ ഒന്നും ഇല്ലെങ്കിൽ എന്താണ്, നമ്മൾ പറഞ്ഞ പോലെ അല്ലെ, നമ്മളെ എന്താ പറയാ, ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല, ഇങ്ങനത്തെ നിയമങ്ങളും നിർദ്ദേശങ്ങളും നമുക്ക് തന്നിട്ടില്ല, പാലിക്കണം എന്നൊന്നും ഇല്ലെങ്കിൽ നമ്മളെല്ലാവരും തന്നിഷ്ടത്തിന് ചെയ്യാൻ തുടങ്ങും. അപ്പൊ അവിടെ എന്താണ്, തന്നിഷ്ടത്തിന് ചെയ്തു വരുമ്പോ സ്വാഭാവികമായിട്ട് നമ്മൾ എന്ത് മറന്നു പോകും? ഭഗവാനെ മറക്കും. കാരണം ഏത് സമയത്തും നമുക്ക് എന്ത് സംഭവിക്കാം? നമുക്ക് വീഴ്ച പറ്റാം, അതായത് മായയ്ക്ക് അടിമപ്പെടാം. നമ്മള് ഇപ്പൊ ദീക്ഷ എടുത്താലും കുറെ മുന്നിലേക്ക് പോയാലും നമുക്ക് ഏതൊരു സമയത്തും നമുക്ക് എന്ത് സംഭവിക്കാം? മായയ്ക്ക് നമ്മൾ അടിമപ്പെട്ടു പോകാം. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്? ഒരു ദിനചര്യ, നമ്മളൊരു നിഷ്ഠയില്ല കൂടെ നമ്മള് പോയിക്കൊണ്ടേയിരിക്കുന്നത്. ഇതിൽ കൂടെ പോയി വരുമ്പോഴാണ് നമുക്കത് ശരിയായ രീതിയിൽ നമ്മളത് പാലിച്ച് അത് നമ്മൾ ഇൻബിൽറ്റ് ആയിട്ട് മാറും. അത് ആദ്യം നമ്മൾ പറഞ്ഞില്ല സാധനാ ഭക്തി എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ പറയുന്നത്? ഭക്തിരസാമൃതത്തിൽ പഠിക്കുന്നില്ല സാധനാ ഭക്തി 2ാമത്തെ അധ്യായത്തില് ഭക്തിയുടെ തലങ്ങളെ കുറിച്ച് നമ്മൾ പഠിക്കുന്നത് എങ്ങനെയാണ്? ഹരേ കൃഷ്ണ, പഠിച്ചവരുണ്ടല്ലോ ഇവിടെ. എന്താ പറഞ്ഞിരിക്കുന്നത്? നമ്മളെ 2ാമത്തെ അധ്യായത്തിലല്ലേ പറയണത്? നമ്മുടെ മനസ്സിൽ ഉൾക്കൊള്ളുന്ന കൃഷ്ണാവബോധം ഉയർത്തിക്കൊണ്ടുവരുവാനായി ചില നിഷ്ഠകൾ ആവശ്യമുണ്ട്. അത് ഒന്നും കൂടി പറഞ്ഞാൽ ക്ലിയർ ആക്കാൻ പറ്റും മാതാജിക്ക്? നമ്മുടെ ഉള്ളിലുള്ള കൃഷ്ണാവബോധം ഭക്തി ഉയർത്തിക്കൊണ്ടുവരുവാനായി ചില നിഷ്ഠകളും പരിശ്രമങ്ങളും ആവശ്യമുണ്ട്. അത് വളരുവാനായി അതാണ് സാധന. ഞാൻ പറഞ്ഞുതരാം, ഇത്തിരി കൂടി എളുപ്പത്തിൽ പറഞ്ഞുതരാം. സാധനാ ഭക്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കില് നമ്മൾ എങ്ങനെയാണ്, നമ്മളിപ്പോ നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് എഴുന്നേൽക്കും, നമ്മൾ ഇഷ്ടമുള്ള സമയത്ത് നാമം ജപിക്കും, നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പോകും അല്ലെ നമ്മള്. പക്ഷെ നമ്മൾ സാധനാ ഭക്തി എന്ന് പറഞ്ഞാല് നമുക്കൊരു നിയമങ്ങളുണ്ട് നമ്മൾ ശാസ്ത്രത്തിൽ, അല്ലെങ്കിൽ നമ്മൾ നിയമങ്ങൾ അനുസരിച്ച് ഒരു ഗുരു പറയുന്നതനുസരിച്ച് നമ്മൾ ചെയ്തു പോകുന്നതാണ് എന്ത്? സാധനാ ഭക്തി എന്ന് പറയുന്നത്. അതായത് സാധന ചെയ്യാണ് നമ്മൾ. പക്ഷെ നമുക്ക് ഇഷ്ടമുണ്ടായിട്ടല്ല ചെയ്യണത്, ആ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ ചെയ്തു പോകണം. രാവിലെ 4 മണിക്ക് എഴുന്നേൽക്കുന്നു, നമ്മൾ നാമം ജപിക്കുന്നു, ഭഗവാൻ ആരതി ചെയ്യുന്നു, പിന്നെ അതേപോലെ തന്നെ പിന്നെ ഗുരു എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്ന സേവനങ്ങൾ ചെയ്യാനായിട്ട് അതൊക്കെ നമ്മൾ ചെയ്യുന്നു. പക്ഷെ ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും ശാസ്ത്രത്തിൽ പറഞ്ഞതാണല്ലോ, അത് ചെയ്യണ്ടേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യുക. അതിനാണ് നമ്മൾ എന്ന് പറയുന്നത് സാധനാ ഭക്തി എന്ന് പറയുന്നത്. 2ാമത്തെ അധ്യായത്തിൽ അതിന് വേറൊരു പേടും കൂടി അവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മളെ ഭക്തിരസാമൃതത്തിൽ അനുഷ്ഠാനം എന്നാ പറഞ്ഞിരിക്കുന്നത്. അത് സാധനാ ഭക്തി 2 തരത്തിൽ വരുന്നതിലാണ് ഒരെണ്ണം വൈദ്യ സാധനാ ഭക്തി പറയുന്നത്. ഇതില് നിങ്ങൾക്ക് സാധനാ ഭക്തി എന്നല്ല നമ്മളെ ബുക്കിൽ വേറൊരു പേര് അനുഷ്ഠാനം എന്നായിരിക്കും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക ഭക്തിരസാമൃതത്തില്. നിഷ്ഠയോടുകൂടി ചെയ്യുക. അതെ, അപ്പൊ അനുഷ്ഠാനം എന്നായിരിക്കും നമ്മൾക്ക് കണ്ടിട്ടുണ്ടാവുക. 2ാമത്തെ അധ്യായത്തിലാണ് തോന്നുന്നത് പറയുന്നത്. 2ാമത്തെ അധ്യായം നമ്മൾ അതാണെന്നുള്ളൊരു ഓർമ്മ. അപ്പൊ അങ്ങനെ നമ്മള് പരിശീലിച്ച് ചെയ്തു പോകുന്നതാണ് സാധനാ ഭക്തി എന്ന് പറയുന്നത്. അപ്പോ നമ്മൾ എന്തിനെ കുറിച്ചാ പറഞ്ഞത് ഇവിടെ? സമാധാനവും ശാന്തിയും മൈത്രിയും ആഗ്രഹിക്കുന്ന ജനങ്ങൾ ആ കൃഷ്ണാവബോധത്തിൽ അധിഷ്ഠിതമായ ധർമ്മവ്യവസ്ഥയെ അനുഷ്ഠിക്കേണ്ടതാണ്. അപ്പൊ നമ്മൾ ഈ സാധന ഭക്തി ചെയ്ത് നമുക്കത് എന്തായി മാറും? കുറെ നാള് നമ്മൾ 4 മണിക്ക് എഴുന്നേറ്റ് നാമം ജപിക്കാൻ തുടങ്ങി, ഭഗവാന്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ അത് നമ്മളെ ജീവിതത്തിന്റെ ഒരു ഭാഗമായിട്ട് മാറും അല്ലെ. ഇത്രയും നാള് നമ്മൾ എന്താണ് അത് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ച് ചെയ്തതായിരുന്നു. കാരണം ഗുരുവിനെ പേടിച്ചിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവർ അങ്ങനത്തെ രീതിയിൽ, അതായത് ശാസ്ത്രത്തിൽ പറഞ്ഞതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ ഗുരു പറയുന്നത് അനുസരിച്ച് ചെയ്തു പോരണം. പക്ഷെ അത് ചെയ്ത് വരുമ്പോ നമുക്ക് എന്തായിട്ട് മാറും? അത് ശീലമായിട്ട് മാറും.
പിന്നെ നമ്മള് ഗുരു പറഞ്ഞില്ലെങ്കിലും നമ്മൾ അത് ചെയ്യും. അതാണ് എന്ത് അടുത്ത സ്റ്റെപ്പിലേക്ക് വന്ന് രാഗാനുഗ ഭക്തി. സാധന ഭക്തി 2 തരമുള്ള വൈദ്യസാധനയും രാഗാനുഗ ഭക്തി. അതാണ് രാഗാനുഗ ഭക്തി എന്ന് പറയുമ്പോ അത്രയും നാള് നമ്മൾ ഇഷ്ടത്തിൽ നമ്മൾ ഗുരു പറയുന്നതനുസരിച്ച് ചെയ്തു. പിന്നെ നമ്മൾ ചെയ്ത് നമ്മൾ അങ്ങനെ ചെയ്യുന്നതാണ് എന്ത് രണ്ടാമത്തെ പറയുന്നത് രാഗാനുഗ ഭക്തിയിലേക്ക് എത്താണ് നമ്മള്. അത്രയും നാളും ഗുരു പറയുന്നതനുസരിച്ച് പിന്നെ നമുക്ക് സ്വന്തമായിട്ട് നമ്മളെ ഉള്ളില് എന്ത് വരാണ് അത് തന്നെത്താനെ ചെയ്തു പോകാം നമ്മള്. അതാണ് രണ്ടാമത്തെ പറയണത് രാഗാനുഗ ഭക്തിയിലേക്ക് വരാം. അപ്പൊ സാധന ഭക്തി ചെയ്തിട്ടാണ് നമ്മൾ ഇതിലേക്ക് എത്തുന്നത്. പക്ഷെ അവിടെ ആരുടെ സഹായം വന്ന് നമുക്ക് ഒരു ഗുരു പറയുന്നതനുസരിച്ച് നമ്മൾ ചെയ്ത് അത് ഫോളോ ചെയ്ത് പോകാണ്. അപ്പൊ നമുക്കൊരു ചോദ്യം വരാം, ഭക്തിയല്ലേ, ഭഗവാൻ അല്ലാതെ അറിയുന്നതല്ലേ, അപ്പൊ നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് ചെയ്താൽ പോരെന്ന്. അങ്ങനെ ചെയ്താൽ നമുക്ക് അതിന് എന്തെന്ന് പറയാൻ പറ്റില്ല, ഭക്തി എന്ന് പറയാൻ പറ്റില്ല അല്ലെ. ഭഗവാനെ കിട്ടണമെങ്കിൽ നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. നമ്മൾ ഈ പറയുന്നതൊന്നല്ല ഭക്തി. ഭഗവാനെ കിട്ടാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഇവിടെ ഇരുന്ന് 16 റൗണ്ട് നാമം ജപിച്ച് ചായ കാപ്പി ഉള്ളി വെളുത്തുള്ളി ഒഴിവാക്കി ഭക്ഷണം നമ്മൾ നോൺ വെജ് ഒക്കെ ഒഴിവാക്കി കഴിച്ചുകൊണ്ട് മാത്രം നമുക്ക് ഭഗവാനെ കിട്ടില്ല. നമ്മൾ എന്ത് ചെയ്യണം, ഭക്തിയുത സേവനം ചെയ്യണം. അത് ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയുള്ള സേവനം നമ്മൾ ചെയ്യണം. ഒരു ഭക്തനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യണം, ഗുരുവിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യണം. അപ്പൊ ഈ 3 പേരുടെ സന്തോഷം ഉണ്ടാക്കുന്ന രീതിയിൽ ചെയ്യുന്ന പ്രവർത്തനത്തിനാണ് നമുക്ക് എന്ത് പറയാ, ഭക്തിയുത സേവനം എന്ന് പറയണം. അല്ലാതെ നമ്മൾ 16 റൗണ്ട് നാമം ജപിക്കുന്ന ആർക്ക് വേണ്ടിയിട്ടാണ്, നമുക്ക് വേണ്ടിയിട്ടാണ് അല്ലെ. നമ്മൾ നോൺ വെജ് നിർത്തുന്ന എന്തിനു വേണ്ടിയിട്ടാണ്, നമുക്ക് വേണ്ടിയിട്ടാണ്. നമ്മളെ ജീവാത്മാവിന് വേണ്ടിയിട്ട് നമ്മളത് ചെയ്യണത് അല്ലെ. നമ്മൾ ഇതൊക്കെ ഒഴിവാക്കണം നമുക്ക് വേണ്ടിയിട്ടാണ്. പക്ഷെ ഭക്തിയുത സേവനം എന്ന് പറഞ്ഞാൽ എന്താണ്, ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഒരു ഗുരുവിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭക്തനെ സന്തോഷിപ്പിക്കുക, അല്ലെ ഭക്തന്മാർക്ക്, അതായത് ഇവർക്കൊക്കെ സന്തോഷം ഉണ്ടാവണം, അല്ലെങ്കിൽ ഒരു മറ്റൊരു വ്യക്തിക്ക് ഉപയോഗം ഉണ്ടാവുന്ന രീതിയിൽ ചെയ്യുന്ന പ്രവർത്തികളാണ് നമ്മൾ എന്ത് പറയാ, ഭക്തിയുടെ സേവനം എന്ന് പറയാം. ഭക്തിരസാമൃത സിന്ധു പഠിച്ചവർക്ക് അത് അറിയാൻ സാധിക്കും. ആ ഭക്തിയുടെ സേവനം ചെയ്യാതെ നമ്മൾ ഇതൊന്നും ചെയ്തിട്ടും കാര്യമില്ല എന്നല്ല, ചെയ്യുന്നതിന്റെ ഗുണങ്ങൾ നമുക്ക് കിട്ടും. പക്ഷെ ഭഗവാനിലേക്ക് എത്താനായിട്ട് നമുക്ക് സമയമെടുക്കും പിന്നെ. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് ഇതിനൊക്കെ ഓരോരോ ഇതിലും നമുക്ക് നിയമങ്ങളും ഇതൊക്കെ പറഞ്ഞിരിക്കുക. അപ്പൊ കൃഷ്ണാവബോധത്തിൽ വന്നാലും നമ്മൾ ഇതൊക്കെ പറയുന്നതിന്റെ റീസൺ എന്താണ്, ഇതൊന്നും ഒഴിവാക്കാൻ സാധിക്കാതെ നമ്മൾ പറയുന്നുണ്ട് ലെവൽ 3 എത്തുമ്പോൾ 4 റൗണ്ട് നാമം നിർബന്ധമായിട്ട് ജപിക്കണം. നമ്മൾ നാമം ജപിക്കാത്ത ഒരാൾ ലെവൽ 3 കയറരുത് നമ്മൾ പറയും. എന്തുകൊണ്ടാ പറയണത്, നമുക്കത് പറയുന്നത് ഗ്രഹിക്കാൻ നമുക്ക് സാധിക്കില്ല, അല്ലെങ്കിൽ നമുക്കതൊരു തമാശയായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും പറയുന്നത് നാമം ജപിക്കാത്ത ഒരാളും ഈ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്ന പറയുന്നതിന്റെ കാരണം അത് അതേ രീതിയിൽ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം, ഭഗവാനോട് അടുത്തുകൊണ്ടിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇതൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. ഞാൻ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് കൃഷ്ണാവബോധത്തിലും എന്താവശ്യമാണ്, ഈ വ്യവസ്ഥകൾ ഇതൊക്കെ നമുക്ക് പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. മായാവാദികൾക്കും നാസ്തികർക്കും നാം ഒന്നും നൽകേണ്ടതില്ല, അവരിൽ നിന്നൊന്നും സ്വീകരിക്കേണ്ടതില്ല. പക്ഷെ ഭഗവാനിൽ വിശ്വാസം ഇല്ലാത്തവർക്ക്, ഭഗവാൻ ഒരു രൂപമില്ല എന്ന് ചിന്തിക്കുന്നവരാണ് മായാവാദികൾ അല്ലെ. അങ്ങനെയുള്ളവർക്കും ആസുരിക സ്വഭാവത്തിലുള്ളവർക്കൊന്നും നമുക്കൊന്നും നൽകേണ്ട ആവശ്യമില്ല, അവരെ ഒന്നും നമ്മൾ സ്വീകരിക്കേണ്ട ആവശ്യം ഇല്ല. നാം എപ്പോഴും ഭക്തന്മാരുമായി കൂടിക്കഴിയണം. ഭക്തി സാധനകളായ യമനിയമങ്ങൾ അനുസരിക്കുകയും പാലിക്കണം. ആചാര്യന്മാരുടെ പദവിന്യാസങ്ങൾ അനുസരിക്കണം. ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശങ്ങളെ പരിപൂർണമായി അനുസരണ ബുദ്ധിയോടെ അനുഷ്ഠിക്കുകയും വേണം. നമ്മള് ഭക്തന്മാരുമായിട്ട് കൂടിക്കഴിയാൻ ശ്രമിക്കണം. ഭക്തി സാധനങ്ങളായിട്ടുള്ള യമനിയമങ്ങൾ പാലിക്കുക, ആചാര്യന്മാരുടെ പദവിന്യാസങ്ങളെ അനുസരിക്കുക, ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ പരിപൂർണമായി അനുസരണ ബുദ്ധിയോടെ അനുഷ്ഠിക്കുക. നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യണം. ഗുരുവിന്റെ നിർദ്ദേശം, ഗുരു എന്ന് പറയുന്നത് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മളെ ചുറ്റും നമുക്ക് പറയാം ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ പ്രതിനിധിയാണ് ഗുരു. ഗുരുവിലൂടെ മാത്രമേ നമുക്ക് ആരറിയാൻ സാധിക്കുള്ളൂ, ഭഗവാൻ അറിയാൻ സാധിക്കുള്ളൂ. നമുക്ക് യാതൊരു വഴി നമുക്കില്ല. കാരണം ഒരു ചാനൽ നമുക്ക് ഭഗവാൻ ആക്കി തന്നിട്ടുണ്ട്. നമ്മളുടെ ഒരു പരമ്പര അങ്ങനെയാണല്ലേ. നമ്മളെ ഭാരതീയ സംസ്കാരം എന്ന് പറഞ്ഞാൽ ആ ഗുരുശിഷ്യ പരമ്പരയിൽ കൂടെ പോകുന്നതാണ്. നമ്മൾ ആധ്യാത്മിക കാര്യങ്ങളൊക്കെ നമ്മൾ എടുക്കുമ്പോൾ നമുക്കറിയാം അതിലൊക്കെ എന്തുണ്ട്, ഒരു ഗുരുപരമ്പരയുണ്ട്. ആ ഗുരുപരമ്പരയിലൂടെ മാത്രമേ നമുക്ക് പോകാനായിട്ട് സാധിക്കുള്ളൂ, ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, എപ്പോഴും ഗുരുവിന്റെ നിർദ്ദേശങ്ങള് പരിപൂർണമായി അനുസരണ ബുദ്ധിയോടുകൂടി നമ്മൾ അനുഷ്ഠിക്കേണ്ടതും അത്യാവശ്യമാണ്. ദദാതി തത്വം അനുസരിച്ച് മുതിർന്ന ഒരു ഭക്തൻ തന്റെ സമ്പാദ്യത്തിന്റെ 50% ഈശ്വരനെയും ഈശ്വര ഭക്തനെയും സേവിക്കുന്നതിനായി ചെലവാക്കണം. അപ്പൊ ദദാതി തത്വം അനുസരിച്ച് ഒരു വ്യക്തി എങ്ങനെയായിരിക്കണം ചെയ്യേണ്ടത്, 50% ഈശ്വരനെയും ഈശ്വര ഭക്തന്മാരെയും സേവിക്കുന്നതിന് വേണ്ടിയിട്ട് ചെലവ് ചെയ്യണം എന്നാണ് പറയുന്നത്. നമുക്കറിയാം ഏതിലാ പറയുന്നത്, രൂപഗോസ്വാമിയുടെ ഭക്തിരസാമൃത സിന്ധുവിൽ തന്നെയാണ് അത് പറയണത്. അല്ല, ഇതിലാണെന്ന് തോന്നുന്നു. ഇതിൽ തന്നെയാണോ?
അതെ, ഇതിൽ തന്നെ പറയണത്. ഇതിൽ പറയുന്നുണ്ട്, ഇതിൽ അടുത്തിലുണ്ടോ? കഴിഞ്ഞു ഇതില്ലേ. അപ്പൊ ഇതില് പറയണത് രൂപഗോസ്വാമി തന്റെ സമ്പാദ്യത്തിന്റെ 50% എന്താണ് ചെയ്തത്? അദ്ദേഹത്തിന്റെ ഉദ്യോഗത്തിൽ നിന്ന് വിരമിച്ചപ്പോ അദ്ദേഹത്തിന്റെ സമ്പാദ്യത്തിന്റെ 50% ഭഗവാന്റെ സേവനത്തിന്, കൃഷ്ണ സേവനത്തിനും, 25% ബന്ധുക്കൾക്കും, 25% സ്വന്തം ആവശ്യത്തിനും വേണ്ടി ഭാഗിച്ചു വെച്ചു എന്നാ പറയണത്. 25% സ്വന്തം ആവശ്യങ്ങൾക്ക്, 25% ബന്ധുക്കൾക്ക്, 50% ഈശ്വരന്റെയും ഈശ്വര ഭക്തന്മാരെ സേവിക്കുന്നതിനായിട്ട് ചെലവഴിച്ചു എന്നാ പറയണത്. അപ്പൊ അങ്ങനെയുള്ളവരുടെ പാതയാണ് നമ്മൾ എല്ലാവരും പിന്തുടരേണ്ടതെന്ന് പറയണം. ഇനി നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഒരു ഭക്തനും മറ്റൊരു ഭക്തനും തമ്മിലുള്ള സ്നേഹത്തിന്റെ ലക്ഷണങ്ങൾ എങ്ങനെയാണ്? ദാനം ചെയ്യുക, തിരിച്ചു കിട്ടിയത് സ്വീകരിക്കുക, രഹസ്യങ്ങളായ സംഗതികൾ പറയുക, ചോദിക്കുക, ഭക്ഷിപ്പിക്കുകയും ചെയ്യുക. ഇതൊക്കെയാണ് ഒരു ഭക്തനും മറ്റൊരു ഭക്തനും തമ്മിലുള്ള ലക്ഷണങ്ങൾ. ദാനം ചെയ്യുക, തിരിച്ചു കിട്ടിയത് സ്വീകരിക്കുക, ശുദ്ധമായ സംഗതികൾ പറയുകയും ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്യുക, കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, നമുക്കറിയാത്ത ചോദിച്ച് മനസ്സിലാക്കുക, ഭക്ഷിക്കുകയും കൊടുക്കുകയും ചെയ്യുക. ഈ അടുത്തത് സംഘ സംചായതേ കാമ. സംഘ സംചായതേ കാമ എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ഒരു ഭക്തൻ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും അയാളുടെ കൂട്ടുകെട്ടനുസരിച്ചാണ് രൂപപ്പെടുന്നതും വളരുന്നതും വളരുകയും ചെയ്യുന്നു. അതായത് ലക്ഷ്യങ്ങൾ നമ്മളുടെ കൂട്ടുകെട്ടനുസരിച്ചാണ് എന്ത് സംഭവിക്കുന്നത്? ഇതൊക്കെ രൂപാന്തരപ്പെടുന്നത് അല്ലെ. നമ്മൾ എങ്ങനെയാണോ നമ്മളുടെ കൂട്ടുകെട്ട് എങ്ങനെയാണോ ഓരോ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും ആ കൂട്ടുകെട്ടിനനുസരിച്ചാണ് രൂപപ്പെടുന്നതും വളരുന്നതും. നമുക്ക് ആ കൂട്ടുകെട്ടിൽ നിന്ന് നമുക്ക് ഒരാളെ മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കുന്ന പറയണേ. നമുക്ക് ഓരോരുത്തരുടെ ഇപ്പൊ നമ്മൾ പറയില്ല, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്കറിയാം ആ ഭക്ഷണം ആ വ്യക്തിയെ സ്വാധീനിക്കുന്നുണ്ട്. അവരുടെ സംസാരത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എങ്ങനെയാന്നുള്ളത്. നമുക്ക് കുറച്ച് നാൾ കഴിയുമ്പോൾ ശരിക്കും എല്ലാവർക്കും അറിയാൻ സാധിക്കും. കുറെ നമ്മൾ നാമം ജപിക്കുന്നവര്, നോൺ വെജ് കഴിക്കുന്നവര്, അല്ല ശരിക്കും അസാത്വികമായിട്ടുള്ള ഭക്ഷണം കഴിക്കുന്ന അവരുടെ സംസാരം അതിൽ നിന്ന് നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ സാധിക്കും ഓരോരുത്തരും എങ്ങനെയാണെന്നുള്ളത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ കുറച്ച് അതിൽ നിന്ന് മാറാനായിട്ട് നമ്മൾ ശ്രമിക്കും. എന്തുകൊണ്ടാണ് ഇതൊക്കെ ഒഴിവാക്കാൻ പറയുന്നതിന്റെ റീസൺ തന്നെ അതാണ് അല്ലെ. 4 കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ യമനിയമങ്ങൾ കൊണ്ട് നമുക്ക് സംഭവിക്കുന്നത് നമ്മളെ സത്യസന്ധത നഷ്ടപ്പെടാണ്, പിന്നെ അതുപോലെ തന്നെ ദയ നഷ്ടപ്പെടാണ്, പരിശുദ്ധി നഷ്ടപ്പെടാണ്, പിന്നെ ഒരെണ്ണം കൂടി ഉണ്ടല്ലോ, അതാണ് സത്യസന്ധത, ദയ, പരിശുദ്ധി, പിന്നെ അതായിരുന്നു ഇതൊക്കെ ആദ്യമായിട്ട് കേൾക്കണ പോലെ ഉണ്ടല്ലോ എല്ലാവരും ഇപ്പം കണ്ടു കഴിഞ്ഞാല്. മാതാജി ഓർമ്മ ദയ, സത്യസന്ധത, പരിശുദ്ധി, എനിക്ക് ഓർമ്മയില്ലാത്തോണ്ടാണ് നിങ്ങളോട് ചോദിച്ചത്. അപ്പൊ നിങ്ങൾക്ക് ഓർമ്മ ഏതായിരുന്നു? പിന്നെ പരിശുദ്ധി, ഭക്തി അല്ല, ഊഹിക്കാൻ തുടങ്ങിയിരുന്നിട്ട് എല്ലാവരും. ഏതായിരുന്നു ഫസ്റ്റത്തെ? ദയ നമ്മള് നോൺ വെജ് ഒഴിവാക്കുന്ന വെച്ചാ നമ്മള് ദയ നഷ്ടപ്പെടുന്നു, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കും അല്ലെ. അത്രയും നമ്മളെ നഷ്ടപ്പെടാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ 4 കാര്യങ്ങൾ ഒഴിവാക്കാനായിട്ട് നമ്മൾ പറയുന്നത്. അടുത്തത് ദദാതി തത്വമനുസരിച്ച് ഒരു ഭക്തൻ ചെയ്യേണ്ടത് എങ്ങനെയാണ്? 50% ഒരു മുതിർന്ന ഭക്തൻ തന്റെ സമ്പാദ്യത്തിൽ 50% ഭക്തന്മാരെയും സേവിക്കുന്നതിനായി ചെലവ് ചെയ്യേണ്ടതാണ്. 50% ഭക്തന്മാർക്കും ഭഗവാൻ വയ്ക്കുക, 25% സ്വന്തം ആവശ്യത്തിന്, 25% ബന്ധുക്കൾക്ക്. അങ്ങനെയാണ് പറയുന്നത്. രൂപഗോസ്വാമി ഇതിന് മാതൃകയായത് അങ്ങനെയാണ്. ദദാതി തത്വം അനുസരിച്ച് 50% എന്ന് പറയുന്നുള്ളൂ അല്ലെ. അത് കഴിഞ്ഞിട്ട് രൂപഗോസ്വാമി മാതൃകയാകുന്നത് അങ്ങനെയാണ്. ഇപ്പൊ പറഞ്ഞതാണ് രൂപഗോസ്വാമി ചെയ്തത്. അദ്ദേഹം ഗോൾഡ് കോയിൻസ്, ഗോൾഡ് അങ്ങനെയൊക്കെയാണ് കിട്ടുന്നത്. അപ്പൊ വെച്ചാല് വഞ്ചി നിറയെ എന്നൊക്കെ പറയാം, അങ്ങനെയാ പറയണം അന്നത്തെ സമയത്ത്. അപ്പൊ അത് 50% ഭഗവാന്റെ ആവശ്യങ്ങൾക്ക്, ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാര്, പിന്നെ 25% ബന്ധുക്കൾക്കും 25% സ്വന്തം ആവശ്യത്തിനും നീക്കി വെച്ചതാണ് ചെയ്യുന്നത് അദ്ദേഹം.
രൂപഗോസ്വാമി അങ്ങനെയാണ് മാതൃകാവുന്നത്. അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി സ്ഥാപിച്ചത് എന്തിനായിരുന്നു? ഭക്തന്മാരുടെ എന്തിനു വേണ്ടി സ്ഥാപിച്ചത്? കൃഷ്ണാവബോധം വളർത്താൻ വേണ്ടിയിട്ട്. കൃഷ്ണാവബോധം വളർത്തുന്നതിന് വേണ്ടിയിട്ട്. എവിടെ എഴുതിയിട്ടുണ്ടായിരുന്നല്ലോ? യഥാ കൃഷ്ണാവബോധ എന്തുകൊണ്ട് ഈ ഘടന ഈശ്വരാവബോധം എങ്ങനെ വളർത്താം എന്ന കാര്യത്തെ കുറിച്ച് വേണ്ട വിധം പഠിപ്പിക്കാനായിട്ട് അല്ലെ, കൃഷ്ണാവബോധം വളർത്താൻ വേണ്ടിയിട്ടാണ് അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി. പിന്നെ ഒരാളുടെ ഹൃദയം നേരിട്ട് ശുദ്ധീകരിക്കുന്നത് എങ്ങനെയാണ്? ശ്രവണം കീർത്തനത്തിലൂടെ. ശ്രവണം സങ്കീർത്തനവും കൊണ്ട്. ശ്രവണം കീർത്തനത്തിലൂടെ അല്ലെ, ശ്രവണം കീർത്തനം സ്മരണം. സ്മരണം. ശ്രവണം കീർത്തനം സ്മരണം 3 കാര്യങ്ങൾ പറയുന്നത്. അടുത്തത് ഏതാണ്? ഒരാളുടെ ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് ശുദ്ധീകരിക്കപ്പെടുന്നത് എപ്പോഴാണ്? കൃഷ്ണനാമം ജപിക്കുമ്പോൾ. ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് ശുദ്ധീകരിക്കപ്പെടുന്നത് എപ്പോഴാണ്? നാമങ്ങൾ ഒരാൾ ജപിക്കുമ്പോൾ അയാളുടെ മനസ്സിൽ സാധാരണ മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കും അല്ലെ? അതൊന്നുകൂടെ പറഞ്ഞ മാതാജി. മാതാജി ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിലൂടെ എഴുതിയാലും ആകുമോ? അതാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിലൂടെ ശുദ്ധീകരിക്കാൻ മന്ത്രത്തിലൂടെ മനസ്സ് ശുദ്ധീകരിക്കാൻ സാധിക്കും. രൂപഗോസ്വാമി എഴുതിയത് നമുക്ക് അത് പഠിച്ചാ പോരെ? നമ്മളിപ്പോ നമ്മളേതായ രീതിയിൽ പോണോ? ഇപ്പൊ നമുക്ക് ഓരോന്നിന്റെ നമുക്ക് നോക്കാം. ഏതാണ് നമ്മൾ ദദാതി കേൾക്കുന്നില്ലേ ഞാൻ പറയണേ? മഴയുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. അവിടെ അല്ലേ? 7ന്റെ ഉത്തരം എന്താണ് മാതാജി? ഒരു മിനിറ്റ് പറയണേ. രൂപഗോസ്വാമി മാതൃകയായത് പേജ് 47 മാതാജി. പേജ് 47. ദദാതി തത്വം അനുസരിച്ച് ഒരു ഭക്തൻ ചെയ്യേണ്ടത് മനസ്സിലായി. രൂപഗോസ്വാമി മാതൃകയായിട്ട് എങ്ങനെയാണ് മനസ്സിലായി. അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി സ്ഥാപിച്ചത് എന്തിനാണ്? ഭക്തന്മാർക്ക് തമ്മിലുള്ള ഈ 6 തരം കൈമാറ്റങ്ങൾ സുഗമമാക്കുന്നതിനാണ് ഇസ്കോൺ സ്ഥാപിച്ചത്. ആ 6 കാര്യങ്ങൾ സുഗമമാക്കാനായിട്ട്. അപ്പൊ 6 പോയിന്റ് എഴുതിയിട്ട് നമുക്ക് എഴുതാം ഇതിനു വേണ്ടിയിട്ടാണ് ഇസ്കോൺ സ്ഥാപിച്ചത്. ക്ലിയർ ആയുള്ളത്? ഇനി ഒരാളുടെ ഹൃദയം നേരിട്ട് ശുദ്ധീകരിക്കുന്നത് എങ്ങനെയാണ്? ഒരാളുടെ കീർത്തന സ്മരണത്തിലൂടെ. ശ്രവണം കീർത്തനം എന്നിവ കൊണ്ട് ശുദ്ധമായ ശ്രവണം കീർത്തനത്തിലൂടെ ഒരാളുടെ ഹൃദയം നേരിട്ട് ശുദ്ധീകരിക്കുന്നു. അപ്പൊ കൃഷ്ണപ്രേമം നിത്യപ്രതിഷ്ഠമാണ്. ശ്രവണ കീർത്തനത്തിലൂടെ ഒരാളുടെ ഹൃദയം നേരിട്ട് ശുദ്ധീകരിക്കുന്നു. ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് ശുദ്ധീകരിക്കപ്പെടുന്ന എപ്പോൾ? ഭഗവാന്റെ നാമം വിശുദ്ധ നാമം ചെയ്യുമ്പോൾ ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് ശുദ്ധീകരണം നടക്കാണ്. മനുഷ്യരുടെ ഏറ്റവും മികച്ചമായ ധർമ്മം എന്താണ്? പരമപുരുഷോത്തമനിൽ പരമമായ ഭക്തി ഉണ്ടാകുന്നതിന് കാരണബോധമാണ് മനുഷ്യരുടെ ഏറ്റവും വലിയ ധർമ്മം. മനുഷ്യരുടെ ഏറ്റവും പരമമായ ധർമ്മം ഭഗവത് സേവനം. സവൈ പുംസ പരോ ധർമ്മ യഥോ ഭക്തി റത്തോക്ഷജെ അഹൈതുക്കി അപ്രതീഹത യയാത്മാ സുപ്രസീതത. മനുഷ്യരുടെ ഏറ്റവും മികച്ച ധർമ്മം എന്താണ്? ഭഗവാന്റെ സേവനം. ഭഗവത് സേവനമാണ്. വേറെ എന്തെങ്കിലും ആയിട്ടുണ്ടോ? ലാഭേച്ഛയില്ലാതെയും തടസ്സമില്ലാതെയും പരമപുരുഷോത്തമനിൽ പരമമായ ഭക്തി ഉണ്ടാക്കുന്നതിന് കാരണഭൂതമായ വ്യാപാരമതോ അതാണ് മനുഷ്യരുടെ ഏറ്റവും മികച്ച ധർമ്മം. അതായത് ഭഗവത് സേവനമാണ് ഏറ്റവും മികച്ചമായ ധർമ്മം. പരമപുരുഷനിൽ ഭക്തി ഉണ്ടാക്കുന്ന കാരണഭൂതനായ വ്യാപാരം, അതായത് സവൈ പുംസോ പരധർമ്മ യഥോ ഭക്തിത, ഭഗവാന്റെ സേവനം. അതാണ്. അതെങ്ങനെയായിരിക്കാൻ വേണം? ലാഭേച്ഛയില്ലാതെ തടസ്സമില്ലാതെ ചെയ്യുന്നതായിരിക്കണം. അത് നമ്മള് ഡെയിലി ചെയ്യുന്നതായിരിക്കണം. നമ്മള് ആത്മാവിന് പൂർണ്ണ സംതൃപ്തി ഉണ്ടാകുന്നത് എപ്പോഴാണ്? ഭക്തിയാകട്ടെ ലാഭേച്ഛയില്ലാത്തതും തടസ്സമില്ലാത്തതുമായിരിക്കണം. എന്നാലേ ആത്മാവിന് പൂർണ്ണമായി സംതൃപ്തി ഉണ്ടാകൂ. നമ്മള് ഭഗവാനോട് ചെയ്യുന്ന ആ സേവനം അത് അങ്ങനെ ആയിരിക്കണം, നിരന്തരം ചെയ്യുന്നതായിരിക്കണം അല്ലെ, തടസ്സങ്ങളില്ലാതെ ചെയ്യുന്നത്. അപ്പൊ അത്തരത്തില് നമ്മള് ചെയ്തു കഴിഞ്ഞാൽ, ലാഭേച്ഛയില്ലാതെ തടസ്സമില്ലാതെ ചെയ്തു കഴിഞ്ഞാലാണ് ആത്മാവിന് എന്ത് കിട്ടുന്നുള്ളൂ? പരിപൂർണ സംതൃപ്തി ആത്മാവിന് ലഭിക്കുന്നുള്ളൂ അല്ലെ. ഒമ്പതാമത്തെ ഒന്നുകൂടി പറയൂ. ആത്മാവിന് പൂർണ്ണ സംതൃപ്തി ലഭിക്കുന്നത് എപ്പോൾ? അതായത് ശ്ലോകം ഉണ്ടല്ലോ, ഭാഗവതത്തിലെ ശ്ലോകത്തിൽ പറയുന്നത് പരമപുരുഷനിൽ ഉത്തമമായ ഭക്തി ഉണ്ടാകുന്നതിന് കാരണഭൂതനായ വ്യാപാരം ഏതാണോ, അല്ല വ്യാപാരം ഏതാണോ അതാണ് മനുഷ്യരുടെ ധർമ്മം. അത് ലാഭേച്ഛയില്ലാതെ തടസ്സമില്ലാതെ ചെയ്യുമ്പോഴാണ് ആത്മാവിന്
പൂർണ്ണ സംതൃപ്തി ഉണ്ടാകുന്നത്. അതായത് മനുഷ്യന്റെ പരമമായ ധർമ്മം ഭഗവത് സേവനമാണ്. അത് നമ്മൾ എങ്ങനെ ചെയ്യണം? നമ്മൾ ലാഭേച്ഛയില്ലാതെ തടസ്സമില്ലാതെ ചെയ്തുകൊണ്ടിരുന്നാലാണ് ആത്മാവിന് പൂർണ്ണ സംതൃപ്തി ഉണ്ടാകുന്നത്. ഈ ബുക്കിലുള്ള പോലെ എഴുതേണ്ട നിങ്ങള് നമുക്ക് മനസ്സിലായത് എഴുതി വെക്കുക. പുസ്തകത്തിൽ എഴുതിയത് കഴിഞ്ഞാൽ ഒരു 2 മാസം കഴിഞ്ഞ് നിങ്ങൾ വായിച്ചു വെക്കുക, എന്താന്ന് പോലും നമുക്ക് മനസ്സിലാവില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് എങ്ങനെയാണോ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അതേപോലെ നമ്മൾ എഴുതി വെക്കുക. ഇവിടെ ഇത് എഴുതിയാൽ മതി. തത്വം അനുസരിച്ച് ഭക്തൻ ചെയ്യേണ്ടത് എന്താണ്? 50% ഭഗവാന്റെയും ഭഗവാന്റെ ഭക്തന്മാരുടെ വേണ്ടിയിട്ട് ചെലവ് ചെയ്യണം. അനുസരിച്ച്